തുടങ്ങാലോ തുടങ്ങാം തുടങ്ങാം. മൻസൂർ അലി സാർ വന്നിട്ടുണ്ട്, സാർ വന്നിട്ടുണ്ട്, സാർ റെഡിയാണോ എന്ന് അല്ലേ? നോക്കാൻ ഗുഡ് വേണ്ടിയിട്ട്. ആമേ ഓഡിബിൾ ആൻഡ് ആമേ ക്ലിയർ ആമേ ഓഡിബിൾ യെസ് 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 മാഡം. ഓക്കെ ആൻഡ് ക്ലിയർ ടു. Good evening. Respected Principal, Dr. Padma P, President of the meeting, Respected Dr. Mansoor Ali PP, our distinguished resource person, and other participants of the meeting, a very warm good evening. I'm Rashmi KP, Department, HOD Department of Economics, as sir don't know me. First of all, I would like to welcome. One second. Let me switch on my camera. Sorry. No, we can see you, ma'am. Please. Okay. I forgot to switch on that. Okay. First of all, I would like to welcome our dear principal, our strength behind our NAC effort, Dr. Padma P. Warm welcome to ma'am. My privilege to welcome our eminent resource person, Dr. Mansoor Ali PP, Principal MES Marambali. Then he has been handling this webinar series for the last 6 days, and his experience and knowledge in the NAC procedure has been has been helping us to understand the cumbersome process. So and on this last day of this webinar series, where we will be discussing the 7th criteria, institutional values, and I would like to extend a cordial welcome to sir. Welcome to the meeting, sir. As I am an economics teacher, I'm going to draw an envelope curve and going to invite and welcome all others. Dr. Manushankar C, our NAC coordinator, Dr. Sheena Kaimal PP, our steering committee coordinator, and all other NAC members and all other faculty and other participants. Welcome all. Thank you. Thank you, Rashmi Miss. Thank you, Rashmi Miss. So, shall we start, or Manushankar sir, you want to say something? No, sir. We can start. Okay. Yeah. So it's like, you know, we are on the 7th day, and I was thinking about, you know, the whole process in the past 6 days. So when Anoop sir called me and I proposed, you know, kind of online session, whether we could make the online session effective in this manner, like dividing you know, each criteria into 7 days and 7 session, and I was quite apprehensive about it, whether will it be successful or not. And I hope, you know, in my level, you know, to me, I feel that we could, you know, discuss and we could meet the you know, the objectives what we needed. And that's what, from my personal side, and you will have your own opinion on that, and after this session you can share that. And that's what, you know. And yesterday I mentioned to you about the criteria 6 and 7. Usually what happens when people start uploading the SSR, you know, their energy and momentum will be there up to 5, and after, you know, it started diminishing, and that may be one of the reason people are, you know, losing mark and grades in criteria 6 and 7. And of course, it's, you know, very similar to any other criteria. This is also an essential criteria, because it carries the 7th one especially, it carries 100 weightage. And apart from that, half of the weight is given for, you know, two metrics. One is best practices, and that must be unique, and peer team members will be eager to know what's your best practices, how different and how unique is your best practice comparing other institutions.
So that will be one deciding factor, of course, what grade you will achieve. So the practice must be unique in all sense. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് അതർ മെട്രിക് ഈസ് ഡിസ്റ്റിങ്റ്റീവ്നെസ്, ഡിസ്റ്റിങ്റ്റീവ്നെസ് ഓഫ് അവർ ഇൻസ്റ്റിറ്റ്യൂഷൻ ആൻഡ് ബോത്ത് ബെസ്റ്റ് പ്രാക്ടീസ് ആൻഡ് ഡിസ്റ്റിങ്റ്റീവ്നെസ് ടുഗദർ കാരീസ് ദ ഹാഫ് ഓഫ് ദിസ് പെർട്ടിക്കുലർ മെട്രിക് വെയിറ്റേജ്. ബാക്കി ഉള്ള ഒരു 11 മെട്രിക് ഉണ്ട്, അത് വളരെ ഇൻസ്റ്റിറ്റ്യൂഷണൽ എഫേർട്സ് ടു മേക്ക് ജെൻഡർ സെൻസിറ്റൈസേഷൻ, ഗ്രീൻ ഇനീഷ്യേറ്റീവ്സ്, അത്തരം കാര്യങ്ങളൊക്കെയാണ്. But definitely the best practices and distinctiveness are the most crucial part of institutional values and best practices. About that, we must work on that. We should have a brainstorming session on that among yourself, so that you can come up with which is the best practice that we are doing for the past 5 years. എന്നുള്ളത് നമ്മൾ തന്നെ കണ്ടുപിടിക്കേണ്ടതാണ്. അത് നമുക്ക് വേറെ ഒരാൾക്കും സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റില്ല. ഇതായിരിക്കണം നിങ്ങളുടെ ബെസ്റ്റ് പ്രാക്ടീസ് എന്ന് പറയുന്നത് ആർക്കും സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റില്ല. നമ്മൾ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്ത ഒന്ന് രണ്ട് പ്രാക്ടീസ് നമ്മൾ അവിടെ കൊണ്ടുവരണം. സ്ക്രീൻ കാണാലോ അല്ലേ? ഇറ്റ്സ് വിസിബിൾ, റൈറ്റ്? ഓക്കെ, താങ്ക് യു. സോ ദിസ് ഈസ് വാട്ട്, വെരി സിമ്പിൾ key indicator division. Only 3 key indicators. One is institutional values and social responsibilities, 50 weight, and as I mentioned previously, best practices carries 30 weight and institutional distinctiveness carries 20 weight. Student satisfaction survey SSS 60 weight kaniyal ettu kududal weight carry inna ഒരു മെട്രിക് ആണ് ബെസ്റ്റ് പ്രാക്ടീസസ്. ഇത് കൂടാതെ ടി എൽ ഇയിൽ മൈറ്റ് ഹവ് സീൻ 30 വെയിറ്റ് ക്യാരി ചെയ്യുന്നത് അഡ്വാൻസ്ഡ് ലേണേഴ്സിനും സ്ലോ ലേണേഴ്സിനും ഉള്ള നമ്മൾ പ്രൊവിഷൻസിനാണ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തത്. ഇത് രണ്ടുമാണ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ക്യാരി ചെയ്യുന്ന രണ്ട് മെട്രിക്കുള്ള ഈ 7 ക്രൈറ്റീരിയയിലും മാക്കിൻ്റെ. സോ ദിസ് ഈസ് വാട്ട് ദ ഡിവിഷൻ ഈസ്: ഇൻസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് 50, ബെസ്റ്റ് പ്രാക്ടീസസ് 30, ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡിസ്റ്റിങ്ക്റ്റീവ്നെസ് 20 വെയിറ്റ് ആണ്. ആൻഡ് വി വിൽ ഡിസ്കസ് the first one is 7.1.1. so previously it had almost 19 metrics undayirunnu cheriya kunju adakka avaru eduthu kalanju ee 2020 odu kodi eduthu kalanju avaru 11 ilekku churukittund adinne valiya oru karyam karanam namakku thonum idu 50 weight aanengilum nerathe ulla oru budhimuttu മറ്റ് ക്രൈറ്റീരിയനെ അപേക്ഷിച്ച് കൂടുതൽ വർക്ക് വേണ്ട ഒരു ഒരു ക്രൈറ്റീരിയ ആയിരുന്നു ഈ പെർട്ടിക്കുലർ ഇൻസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് IBBP എന്ന് പറയുന്ന ബെസ്റ്റ് പ്രാക്ടീസസ് എന്ന് പറയുന്ന മെട്രിക് ക്രൈറ്റീരിയ. അതിപ്പോൾ കുറച്ച് ചുരുക്കിയിട്ടുണ്ട്, അത് കുറച്ചും കൂടി ഈസി ആക്കിയിട്ടുണ്ട്. പക്ഷെ ചില നേരത്തെ നമ്മൾ ക്വാളിറ്റേറ്റീവ് മെട്രിക് എല്ലാം ഒരു ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. എസ്പെഷ്യലി ദ സെക്കൻഡ് വൺ 7.1.2 ഒക്കെ നേരത്തെ ക്വാളിറ്റേറ്റീവ് മെട്രിക് ആയിരുന്നു, ഇപ്പോൾ അത് ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക്കിലേക്ക് മാറി. അത് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പൊ ഒന്നുകൂടി ടീമിന് ഒന്നും കൂടി ഈസിയാണ്, കാര്യങ്ങൾ ഉണ്ടെങ്കിൽ സ്ട്രീറ്റ് ഫോർവേഡ് ആയിട്ട് നമുക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ അഡീഷണൽ ഡോക്യുമെന്റ് കൊടുക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു മെട്രിക് ആയിട്ട് അവർ നന്നായിട്ട് അത് ഫ്രെയിം വർക്ക് ചെയ്തിട്ട് നല്ല ഫ്രെയിം വർക്കിൽ ഒരു ഫൈൻ ട്യൂൺ ചെയ്തിട്ട് നല്ല രൂപത്തിലാക്കിയിട്ടുണ്ട് അവർ 220 റിവിഷൻ. ഇതാണ് ഏറ്റവും കൂടുതൽ അത് കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്ത് റെഡിയാക്കിയ ഒരു ക്രൈറ്റീരിയ അവർ 2020 റിവൈസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ സോ ഫസ്റ്റ് വൺ ഈസ് ക്വാളിറ്റേറ്റീവ് മെട്രിക്, ജെൻഡർ ഈക്വിറ്റിയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. മെഷേഴ്സ് ഇനീഷ്യേറ്റഡ് ബൈ ദ ഇൻസ്റ്റിറ്റ്യൂഷൻ ഫോർ ദ പ്രൊമോഷൻ ഓഫ് ജെൻഡർ ഇക്വിറ്റി ഡ്യൂറിംഗ് ദ ലാസ്റ്റ് 5 years. അതിൽ അവർ ചോദിക്കുന്നത് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി, കൗൺസിലിംഗ്, കോമൺ റൂംസ്, ഡേ കെയർ സെന്റർ ഫോർ യങ് ചിൽഡ്രൻ ആൻഡ് എനി അതർ റിലവൻറ്റ് ഇൻഫർമേഷൻ. ഇത്രയും കാര്യങ്ങളാണ് സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി. എന്തായാലും നമുക്ക് ഹോസ്റ്റൽ ഉണ്ടാവും, ഹോസ്റ്റലിന് സെക്യൂരിറ്റി ഉണ്ടാവും, പിന്നെ ക്യാമറ സർവൈലൻസ് അവിടെ കാണും, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടാവും, നിർബന്ധമായിട്ടും ഉണ്ടാവും. അത് അവർ വരുമ്പോഴും അവരത് അന്വേഷിക്കും. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ ലേഡീസ് ഹോസ്റ്റലിലൊക്കെ കയറുമ്പോൾ നമ്മൾ സെക്യൂരിറ്റി ഇല്ലേ, കോളേജിൽ കയറുമ്പോൾ സെക്യൂരിറ്റി ഇല്ല, അതൊക്കെ അവർക്ക് വിസിബിൾ ആയിരിക്കുമല്ലോ. പിന്നെ കൗൺസിലിംഗ് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കുള്ള ഒരു കൗൺസിലർ വീക്ക്ലി വൺസോ ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ദാറ്റ്സ് വാട്ട് കൗൺസിലിംഗ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ സ്പെസിഫിക് കൗൺസിലിംഗ് നമ്മുടെ ഹോസ്റ്റലിൽ വേണമെങ്കിൽ നമുക്ക് നടത്താം, നോ ഇഷ്യൂസ്. പിന്നെ കോമൺ റൂംസ്, റെസ്റ്റ് റൂംസ്, എന്തായാലും ഗേൾസ് സ്റ്റുഡൻസിന് നമ്മൾ റെസ്റ്റ് റൂംസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അത് തീർച്ചയായിട്ടും റെസ്റ്റ് റൂംസ് ഉണ്ടാവും. റിട്ടയറിംഗ് റൂം ഉണ്ടാവും, റെസ്റ്റ് റൂം ഓഫ് കോഴ്സ്, പിന്നെ റിട്ടയറിംഗ് റൂംസ് ഉണ്ടാവും. പിന്നെ ഈ വിമൻ അസോസിയേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ വെക്കാറുണ്ടാവും.
പിന്നെ ഡേ കെയർ സെന്റർ നേരത്തെ യു ജി സി ഫണ്ടോടെ നമ്മളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. സോ വൈൽ വി ആർ മൂവിങ് റൂമിങ് അറൌണ്ട് ദ ക്യാമ്പസ് ടു ഷോ ദം ദ ഫെസിലിറ്റി ഓഫ് ദ ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ നമ്മൾ പറയണം ദീസ് ആർ ദ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി മെഷേഴ്സ് അഡോപ്റ്റഡ് ഇൻ ദ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് നമ്മുടെ ആ കൂടെ നടക്കുന്ന ടീം അതൊക്കെ ഒന്ന് പറയണം. പിന്നെ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന കാര്യവും പിന്നെ ദേ വിൽ ബി ഇന്ററാക്ടിങ് വിത്ത് ദ സ്റ്റുഡൻസ് അബൌട്ട് ദ ഫെസിലിറ്റി. അപ്പൊ സ്റ്റുഡൻസിനെ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന സ്റ്റുഡൻസിനെ നമ്മളൊന്ന് ഒരു അവയർനെസ് ഒക്കെ കൊടുത്ത് റെഡിയാക്കി വെച്ചേക്കണം. ദാറ്റ്സ് വാട്ട് ജനറൽ ഇതെല്ലാം നമുക്ക് മീറ്റ് ചെയ്യുന്നതാണല്ലോ അല്ലെ ക്യാമ്പസിൽ പറഞ്ഞു. ഓക്കെ ഗുഡ്. ഇനി നെക്സ്റ്റ് വൺ ഈസ് എൻവയോൺമെന്റൽ കോൺഷ്യസ്നെസ് ആൻഡ് സസ്റ്റൈനബിലിറ്റി ആണ്. അതിൽ ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക് ആണ്. അതിൽ അവർ ചോദിക്കുന്നത് വളരെ സ്പെസിഫിക് ആണ്. സോളാർ എനർജി, ബയോഗ്യാസ് പ്ലാന്റ്, പിന്നെ ഒരു കാര്യം പറയുന്ന ഈ സെവൻത് ക്രൈറ്റീരിയയിലെ എല്ലാ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സും ഫോട്ടോസും ജിയോ ടാഗ്ഡ് ആയിരിക്കണം. മറ്റ് മെട്രിക്കുകളും വ്യത്യാസമുള്ള ഒരു കാര്യം അതാണ്. ഈ മറ്റ് ചില മെട്രിക്കുകൾ മാത്രമേ ജിയോ ടാഗ് ചെയ്ത ഫോട്ടോസ് പറയുന്നു, പക്ഷേ ഈ പർട്ടിക്കുലർ ക്രൈറ്റീരിയയിൽ എല്ലാ മെട്രിക്കിലെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റും നമ്മൾ ജിയോ ടാഗ് ചെയ്ത പിക്ചേഴ്സ് ആയിരിക്കണം വെക്കേണ്ടത്. പിന്നെ സോളാർ എനർജി ഓഫ്കോഴ്സ് നമ്മൾ ജിയോ ടാഗ് ചെയ്ത് വെക്കണം. ബയോഗ്യാസ് പ്ലാന്റ് വെക്കണം. വീലിംഗ് ടു ദ ഗ്രിഡ് ഉണ്ടോ? സോളാർ ഉണ്ടല്ലോ സാറേ നമുക്ക് അവിടെ. സോളാർ ഉണ്ട് സാറേ. കഴിഞ്ഞ കൊല്ലം മൊത്തം ക്യാമ്പസിന്റെ ഭാഗത്തിന് ഇത് ചെയ്യുകയും ചെയ്തു സാറേ. കഴിഞ്ഞ കൊല്ലം നാക്ക് വന്നപ്പോൾ പ്രിൻസിപ്പൽ ഓഫീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരി ശരി. ക്യാമ്പസിന്റെ ഭാഗത്തിനും പവർ ഉണ്ട്. ഓ വെരി ഗുഡ്, വെരി ഗുഡ്, നല്ല കാര്യമാണ്. അപ്പൊ നമ്മൾ അതൊരു ഒരു സ്ട്രെങ്ത് ആയിട്ട് പറയും വേണം നമ്മളെ പ്രസന്റേഷന്റെ. അത് എത്ര സ്കീമിലാണ് സാറേ? ഓക്കെ, അവർക്ക് നമുക്ക് കൊടുക്കും ചെയ്യാലോ അല്ലെ. വീലിംഗ് ടു ദ ഗ്രിഡ് ഉണ്ടല്ലോ നമുക്ക് അല്ലെ. ഓക്കെ ഗുഡ് ഗുഡ്, വെരി ഗുഡ്, നല്ല കാര്യം. പിന്നെ സെൻസർ ബേസ്ഡ് എനർജി കൺസർവേഷൻ എന്തെങ്കിലും ഉണ്ടോ? വല്ല ടാപ്പോ സെൻസർ ബേസ്ഡ് ടാപ്പോ സ്വിച്ചോ മറ്റേ ലൈറ്റിംഗോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ല അത് വെക്കാം സാറേ, ഒന്നോ രണ്ടോ ടാപ്പേ നമുക്ക് സെൻസർ ബേസ്ഡ് വെക്കാലോ. അത് എനിക്ക് തോന്നുന്നു സാർ എന്താ പറഞ്ഞോളൂ. അതെ അതെ, അത് വെക്കാം, ഇപ്പോഴേ വെക്കാം. പിന്നെ അത് പറ്റുമെങ്കിൽ ഈ ദിവ്യാംഗ് സ്റ്റുഡൻസിന് വെക്കുന്ന ഫെസിലിറ്റിയില് വാഷ്റൂമില് നമ്മളൊരു ദിവ്യാംഗ് ഫെസിലിറ്റി ചെയ്യുമല്ലോ, ആ ടാപ്പ് അത് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഒരു സജഷൻ ആണ്, അതന്നെ നിർബന്ധമില്ല. പിന്നെ എൽ ഇ ഡി ബൾബ്സും എല്ലാം ഇപ്പൊ എൽ ഇ ഡി ആണല്ലോ, നമ്മൾ മാറ്റുന്ന എല്ലാം എൽ ഇ ഡി ആണല്ലോ. അപ്പൊ അത് അതിന്റെ ബില്ല് കളക്ട് ചെയ്യുന്നുണ്ട് സാറേ. ആ പിന്നെ ഓഡിറ്റ് ചെയ്തപ്പോ അവരെ എത്ര പെർസെന്റേജ് ആണെന്ന് കണ്ടുവെച്ചിട്ടുണ്ടാവും. ഇപ്പൊ എത്ര പെർസെന്റേജ് ആയിരുന്നു ശരിക്കും ആ ഓഡിറ്റ് 4 വർഷമായി നടന്നിട്ട്, ഇനി അടുത്ത ഓഡിറ്റ് നടക്കുന്നേ ഉള്ളൂ സാറേ. എനർജി ഓഡിറ്റ് അത് ഇപ്പോഴേ നടത്താം സാറേ, ഈ മെയ് 31 മുന്നായിട്ടേ. ഇപ്പൊ എനിക്ക് തോന്നുന്നത് അനർട്ട് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ ഇപ്പോ? എനിക്കൊരു പാംഫ്ലെറ്റ് അവർ ഇങ്ങനെ മെയിൽ ചെയ്ത് കണ്ടോലെ തോന്നി. അപ്പൊ ഓക്കെ, ദാറ്റ്സ് ഗുഡ്. അപ്പോ ദിസ് ഈസ് വാട്ട് അവര് ചോദിക്കുന്നത്. ഇതിന്റെ ജിയോ ടാഗ് ഫോട്ടോസ് വേണം, പിന്നെ അവര് നമ്മുടെ പ്രൈസ്, നമ്മുടെ ഓഡിറ്റ് സ്റ്റേറ്റ്മെന്റ് അവർ ചോദിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിന് ചോദിക്കുന്നത്. പിന്നെ ഓഫ്കോഴ്സ് വെൻ ഇറ്റ് കംസ് ടു എൽ ഇ ഡി ബൾബ്സ് ഓഡിറ്റ് റിപ്പോർട്ട്, അല്ല എനർജി ഓഡിറ്റ് റിപ്പോർട്ടിന് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പിന്നെ 7.1.3 അഗെയിൻ ഇറ്റ്സ് ക്വാളിറ്റേറ്റീവ് മെട്രിക്. 4 ആണ് അതിന്റെ വെയിറ്റ്. അവർ ചോദിക്കുന്നത് ക്വാളിറ്റേറ്റീവ് മെട്രിക് അഗെയിൻ വി മസ്റ്റ് സപ്പോർട്ട് വിത്ത് ജിയോ ടാഗ് ഫോട്ടോസ് ആൻഡ് ഓഫ് കോഴ്സ് പിയർ ടീം വിസിറ്റിൽ വി മസ്റ്റ് ടേക്ക് ദം ആൻഡ് ഡെലിബറേറ്റ്ലി ഷോ ദം വാട്ട് ആർ ദ റീസൈക്ലിംഗ് ഫെസിലിറ്റീസ് ആൻഡ് വാട്ട് കൈൻഡ് റിസർവേഷൻ സ്ട്രാറ്റജീസ് എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ്, ലിക്വിഡ് വേസ്റ്റ് മാനേജ്മെന്റ്, ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ്, ഇ വേസ്റ്റ് മാനേജ്മെന്റ്, വേസ്റ്റ് റീസൈക്ലിംഗ് സിസ്റ്റം, പിന്നെ ആസ് വി ആർ ഹാവിങ് എ കെമിസ്ട്രി നമുക്കുള്ളതുകൊണ്ട് ഹസാർഡസ് കെമിക്കൽ ഡിസ്പോസൽ എങ്ങനെയാണ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറയേണ്ടത്. സോളിഡ് വേസ്റ്റ് നമ്മളെ ചെയ്യുന്ന എങ്ങനെയാ സാറേ? വെർമി കമ്പോസ്റ്റിംഗോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക്? സാറുണ്ട്, ചെറിയ രീതിക്ക് വെർമി കമ്പോസ്റ്റിംഗ് ഉണ്ട്, പിന്നെ ഹോസ്റ്റലിലെ ബയോഗ്യാസിന്റെ ഇതുണ്ട് സാറേ. ഓക്കെ ഗുഡ് ഗുഡ്, അപ്പൊ അത് രണ്ടും കാണിക്കാം. ലിക്വിഡ് വേസ്റ്റ് നമ്മുടെ പ്രധാനമായിട്ടും വരുന്ന വേസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സെപ്പറേറ്റ് പിറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ നമുക്ക് അല്ലെ. ആ ഒരു ഇതിലില്ല, മറ്റേ ബാത്റൂം റിലേറ്റഡ് ആയിട്ടുള്ളതിനുണ്ട്.
അല്ലാത്ത നമ്മുടെ കുട്ടികൾ ഉപയോഗിക്കുന്ന പൈപ്പിന്റെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ വെള്ളമൊക്കെ നമ്മൾ സെപ്പറേറ്റ് ചാനലൈസ് ചെയ്തിട്ട് സെപ്പറേറ്റ് പിറ്റൊക്കെ കൃഷി ചെയ്യുന്ന അങ്ങോട്ടേക്കുള്ളത് ഇടുക എന്നുള്ളതാണ്. അത് നമുക്ക് എന്തെങ്കിലും ഗ്രേ വാട്ടർ ആയിട്ട് ഉപയോഗിക്കുന്ന എന്തെങ്കിലും സംവിധാനം ഉണ്ടോ ചെറുതായിട്ട് എങ്കിലും? മനസ്സാരെ നമ്മുടെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റിന്റെ ആ എം എ ക്ലാസിന്റെ സൈഡിലുള്ള പിറ്റ് ഗ്രേ വാട്ടർ പിറ്റ് അല്ലേ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പോകുന്നത്. ഇപ്പൊ എന്നിട്ട് നമ്മൾ 2-3 വർഷം മുമ്പാണ് അത് ക്ലോസ് ചെയ്ത്. ഇല്ല വാട്ടർ പിന്നെ യൂസ് ചെയ്യുന്നില്ല. അതായത് റീസൈക്കിൾ ചെയ്യണം മാം. റീസൈക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഈ പറഞ്ഞ പോലെ ഈ പർപ്പസിന് ഉപയോഗിക്കാം, ഇങ്ങനെ ചെടി നനക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെ ഒരു ചെറിയ സംവിധാനം എങ്കിലും ഒന്ന് ചെയ്താൽ നമുക്ക് നല്ലതാ. ചെറുത് വലിയ സംവിധാനം ഒന്നും വേണ്ട, ചെറിയ സംവിധാനം. പിന്നെ ബയോമെഡിക്കൽ വേസ്റ്റ് വി വോണ്ട് ഹാവ് ബയോമെഡിക്കൽ വേസ്റ്റ് അല്ലെ, നമുക്ക് ഇല്ലല്ലോ. പിന്നെ ആകെ പിന്നെ വി വിൽ ഹാവ് മറ്റേ സാനിറ്ററി പാഡ്സ് ആണ്, ആൻഡ് ഡെഫിനറ്റ്ലി വി വിൽ ഹാവ് ഇൻസിനറേറ്റർ ഉണ്ടാവും കോളേജിൽ അല്ലെ. ഓക്കെ, പിന്നെ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഉണ്ടല്ലോ നമുക്ക് അല്ലെ, റീസൈക്ലിംഗ്. വേസ്റ്റ് മാനേജ്മെന്റ് അത് റീസൈക്ലിംഗും കൂടെ നമ്മളിപ്പോ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോ ഒരു ഇതായിട്ട് അതിന്റെ സർവീസ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ വേസ്റ്റ് ആവുന്നതിലെ സാധനങ്ങൾ നമ്മള് സ്പെയർ പാർട്സ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഹാർഡ്വെയർ ലാബ് പോലെ ഒരെണ്ണമുണ്ട് സാർ. ഓക്കെ ഓക്കെ ഓക്കെ. ബാക്കി വരുന്ന വേസ്റ്റ് നമ്മൾ ഏതെങ്കിലും ഏജൻസിക്ക് എങ്ങാനും കൊടുക്കുവോ, എങ്ങനെയാ ചെയ്യുന്നത് സാർ? അത് ഒരു തവണ സർവേ എടുത്ത് ഏജൻസി വന്ന് കളക്ട് ചെയ്തില്ല, രണ്ടാമത് എന്നിട്ട് വേറെ കൊടുക്കേണ്ടി വരുവാ ചെയ്തത്. ഇതിൽ പലതും യു ജി സി ഫണ്ടിലായതുകൊണ്ടും ആ ഒരു ഹെഡിലാണ്. പിന്നെ അങ്ങനെ ബുദ്ധിമുട്ടുണ്ട് നമ്മള്, ശരിയാ. അതിന്റെ ഫോർമാലിറ്റി പ്രകാരം പോണല്ലോ അല്ലെ. ഓക്കെ, പിന്നെ നേരത്തെ പറഞ്ഞതന്നെ ലിക്വിഡ് വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഭാഗമായിട്ടാണ് അവർ ചോദിച്ചിരിക്കുന്നത്. വേസ്റ്റ് റീസൈക്ലിംഗ് സിസ്റ്റം ആണ് ചോദിച്ചിരിക്കുന്നത്, അതും നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. മറ്റേ ചെറിയൊരു സംവിധാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെയും അത് ക്ലെയിം ചെയ്യാം. പിന്നെ കെമിസ്ട്രി ലാബിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണല്ലോ നമ്മൾ അല്ലെ, അസാഡസ് കെമിക്കൽസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടോ കുട്ടികൾ? പിന്നെ അതിൽ ഡീകണ്ടാമിൻ ചെയ്യേണ്ടത് ഡീകണ്ടാമിൻ ചെയ്തിട്ടല്ലാണല്ലോ നമ്മള് അല്ലെ. അത് ഗുഡ് ലബോറട്ടറി പ്രാക്ടീസസ് എന്നുള്ള രീതിയിലേ ഒന്നോ രണ്ടോ ജി എൽ പിസ് ഉണ്ടല്ലോ, ജി എൽ പിയുടെ ഒന്നോ രണ്ടോ മെത്തേഡ്സ് ഫോളോ ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നു. പിന്നെ അതിന്റെ ഒരു വേസ്റ്റ് ഡിസ്പോസലിന്റെ ഒരു ഇപ്പൊ കെമിസ്ട്രി ലാബും വേറെ ഏതെങ്കിലും ലാബുണ്ടോ അങ്ങനെ കെമിസ്ട്രി കെമിക്കൽസ് ഉപയോഗിക്കുന്ന, അതിന്റെ ഒരു പോളിസി ഒക്കെ നമ്മൾ ഡിസ്പ്ലേ ചെയ്താൽ മതി നമ്മുടെ ലാബ്സിലൊക്കെ. മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഗുഡ് ലബോറട്ടറി പ്രാക്ടീസസ് എന്ന രീതിയിൽ ഇപ്പൊ എങ്ങനെ കെമിക്കൽസ് എങ്ങനെ ഡിസ്പോസ് ചെയ്യണം അങ്ങനെ ആ രീതിയിലൊക്കെ ഒരു ഒരു ചാർട്ടും ഗൈഡ് ലൈൻസും ഒക്കെ നമ്മളൊന്ന് ഡിസ്പ്ലേ ചെയ്യാം. പിന്നെ അതേ പ്രകാരമാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുക, കുട്ടികളെ കൊണ്ടും അങ്ങനെ പറയിപ്പിക്കുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അവർ ഈ ലാബൊക്കെ വരുമ്പോൾ അവർ ചോദിക്കും, ലാബിലൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുമ്പോഴേ, ഹൗ യു ഡിസ്പോസ് കെമിക്കൽസ് ആഫ്റ്റർ റിയാക്ഷൻ എന്നൊക്കെ ചോദിച്ചു കളയും, ഡൈട്രേഷൻ ഒക്കെ ചോദിച്ചു കളയും. പിന്നെ നമുക്ക് ഹുഡ് ഉണ്ടല്ലോ അല്ലെ, കെമിക്കൽ ഹുഡ് ഉണ്ടല്ലോ അല്ലെ. ഓക്കെ ഓക്കെ. So that's about qualitative metric 7.1.3. In the 7.1.4, water conservation facilities available in the institution. Again, it's quantitative metric. Rainwater harvesting namakundo? Sir, pure sense ila at the rooftop ilo varunnathu illa namakku rainwater pits pits e ullu. Adu vekkam sir, oru rainwater harvesting unit e. ഒരിപ്പോ ഒരു ടാങ്ക് വെക്കണമെന്നല്ലോ, 2000 ലിറ്ററിന്റെ ഒരു ടാങ്ക് എങ്ങാനും മേടിച്ചിട്ടേ സംവിധാനം ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ ഒന്ന് വെള്ളം വരുന്നത് ഒന്ന് ഇതിലേക്കൊന്ന് ചാനലൈസ് ചെയ്തിട്ടേ ഒന്ന് ഒന്ന് ശ്രമിക്കാം നമുക്ക്. ഇതൊക്കെ ചെറിയ ചെറിയ എക്സ്പെൻസ് അല്ലേ വരുന്നുള്ളൂ, അതൊക്കെ ഇപ്പോഴേ നമുക്ക് എന്തായാലും വേണ്ടതുമാണ്. പിന്നെ ഇവിടെ അവർ ചോദിക്കുന്നുണ്ട് വേസ്റ്റ് വാട്ടർ റീസൈക്ലിംഗ് ചോദിക്കുന്നുണ്ട്, അപ്പൊ രണ്ട് മെട്രിക്കിലും അത് വരുന്നുണ്ട്, അപ്പൊ നമ്മളതൊന്ന് കൺസിഡർ ചെയ്യാം. പിന്നെ അവർ ചോദിക്കുന്ന കൺസ്ട്രക്ഷൻ ഓഫ് ടാങ്ക്സ് ആൻഡ് ബൺസ് ഒക്കെയാണ്, അതൊന്നും ഇപ്പൊ നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. ആവശ്യം ഉണ്ടോ എനിക്ക് അറിയില്ല, എസ് എസ് ബിയുടെ ഒരു ടെറൈൻ എനിക്ക് അറിയില്ല സാർ. അത് ശരിക്കും പറഞ്ഞാൽ ടാങ്ക്സും ഒരു വാട്ടർ ചാനലും നമുക്ക് ഇറിഗേഷൻ സിസ്റ്റം ഉള്ളതുകൊണ്ട് പുറകിലെ കൃഷിയും ഇതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക്
ഉണ്ട് സാർ. അത് അതും നമുക്ക് പറയാലോ, ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഇൻ ദ ക്യാമ്പസ്, അതിലും പറയാം. അപ്പൊ അത് നോ ഇഷ്യൂസ്, രണ്ടും പറയാം. അപ്പൊ ആ ഡിസ്ട്രിബ്യൂഷന്റെ പൈപ്പ് ചാനലും ഒക്കെ നമുക്ക് ഒരു ജിയോ ടാഗിന്റെ പിക്ചർ ഇട്ട് നമുക്ക് അവർക്ക് കാണിക്കാലോ. ഇങ്ങനെ കനാലിനോട് ചേർന്നാ ഞങ്ങളുടെ കോളേജ്, അപ്പൊ കനാലിൽ നിന്നുള്ള വെള്ളമാണ് ഈ ചാനലൈസ് ചെയ്ത് എന്നാലും കുഴപ്പമില്ല സാറ്. എന്നിട്ട് നമുക്കൊരു മറ്റേ സ്പ്രിംഗ്ലിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിലേ നമുക്കത് കാണിക്കാം. ഒരു നമ്മുടെ അഗ്രികൾച്ചർ സ്പ്രിംഗ്ലിംഗ് അല്ല, അല്ലാണ്ട് തന്നെ നമുക്ക് വലിയ ചാല് പോലെ തന്നെ എല്ലാത്തിന്റെ ഇടയിൽ കൂടെ വെള്ളം കടത്തി. ഓക്കെ ഗുഡ് ഗുഡ്. അത് എനിക്ക് തോന്നുന്നത് മീറ്റ് ചെയ്യും നമുക്ക് അല്ലെ, ഈ ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക് നമുക്ക് മീറ്റ് ചെയ്യും അല്ലെ. അതില് റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യേണ്ടത് അല്ലെ, ബാക്കിയെല്ലാം ഹാർവെസ്റ്റിംഗും വാട്ടർ റീസൈക്ലിംഗ് സിസ്റ്റവും. ഓക്കെ ഓക്കെ, അത് എന്തായാലും ചെയ്യണം സാറെ, രണ്ടും രണ്ടെണ്ണത്തിലും വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാം വാട്ട് വി ക്ലെയിം കാണിക്കാം. സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റിയിൽ സിസിടിവി സർവിലൻസ്, സെക്യൂരിറ്റി സ്റ്റാഫ്, ഹോസ്റ്റൽ വിത്തിൻ പ്രമിസസ്, പിന്നെ സെൽഫ് ഡിഫെൻസ് ട്രെയിനിങ് പ്രോഗ്രാം. വിമൻസിന്റെ ഒരുപാട് ആക്ടിവിറ്റി ഉണ്ടാവുമല്ലോ സാറേ അല്ലെ, നമ്മൾ ഈ ജെൻഡർ ഇക്വിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് പറയാൻ. പിന്നെ സിക് റൂം ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലെ ഗേൾസിന്. റിട്ടയറിംഗ് റൂംസ് ഒക്കെ ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ, അത് അവര് ഭയങ്കര കണിശക്കാരായിരിക്കും കേട്ടോ, വിസിറ്റ് സമയത്ത് അവരൊക്കെ നോക്കും അതിന്റെ ഒരു ക്ലീൻലിനെസ്, അതിന്റെ കുട്ടികളോടൊക്കെ ചോദിക്കുകയെ. പിന്നെ അതർ ഫെസിലിറ്റീസ് ലൈക്ക് ഓപ്പൺ എയർ, അത് നിങ്ങളുടെയൊക്കെ അവിടെ എന്താച്ചോ അത് നമുക്ക് പറയാം. ഓപ്പൺ എയർ സെറ്റിംഗ് സ്പേസ് ഉണ്ടായിരുന്നു, സ്റ്റുഡന്റ് ഔട്ട്സൈഡേഴ്സിന്റെ വെഹിക്കിൾ നമ്മള് നമുക്ക് ഡയറക്ഷൻ ഉള്ളതാണല്ലോ, ഉള്ളിലേക്ക് കടത്തി വിടാൻ പറ്റില്ല, സെക്യൂരിറ്റി ക്യാബിന്റെ അടുത്ത് നിർത്തിയേക്കണം. പിന്നെ വി എൻഷുർ ദ ആക്ടിവിറ്റീസ് ഓഫ് ആന്റി റാഗിങ്സ് എല്ലാം ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി, അത് നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് ജെൻഡർ ഇക്വിറ്റി ആയിട്ട് പറയാം. പിന്നെ അത് കൂടാതെ വിമൻസ് സെല്ലിന്റെ ആക്ടിവിറ്റീസ് നമുക്ക് പറയാം. ലീഗൽ അവയർനെസ് പ്രോഗ്രാം ഒക്കെ എനിക്ക് ഉള്ളത് ഈ കെൽസയുടെ പ്രോഗ്രാം ഇപ്പോഴും എല്ലാ വർഷമൊക്കെ നടക്കുന്നതല്ലേ. ആ പിന്നെ എനിക്ക് തോന്നുന്നത് ഈ പോസ്കോ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടല്ലോ അല്ലെ, മറ്റേ ഈ ഡൊമസ്റ്റിക് വയലൻസ് ആ രീതിയിലുള്ള ക്ലാസ് ഒക്കെ നടക്കുന്നുണ്ടാവുമല്ലോ. ഓക്കെ ഓക്കെ. പിന്നെ സെൽഫ് ഡിഫെൻസ്, പിന്നെ എന്റർപ്രണർഷിപ്പ്, എന്താ പറയാ എംപവർമെന്റിന് വേണ്ടിയിട്ട് സ്പെസിഫിക് പ്രോഗ്രാംസ്, അതൊക്കെ നമുക്ക് ഈ ഇക്വിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പറയാം. പിന്നെ ഗ്രീൻ പ്രാക്ടീസസ്, സോളാർ പാനൽ പറയാം. പിന്നെ എസ്റ്റർഡേ മറ്റേ സാറ് മെൻഷൻ ചെയ്തല്ലോ കേരള മറ്റേ വേൾഡ് എൻവയോൺമെന്റ് ഡേ, കെ സി എസ് ടി സപ്പോർട്ട് കൂടി, പിന്നെ ഓസോൺ ഡേ ഒബ്സർവൻസ്, വേൾഡ് വെറ്റ്ലാൻഡ് ഡേ ഒബ്സർവൻസ്, അതെല്ലാം നമുക്കിവിടെ പറയാം. പിന്നെ ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെ ശാന്തി സ്ഥലോ ഭൂമിത്ര സേനോ അങ്ങനെ എന്തെങ്കിലും നമുക്കുണ്ടോ സാറേ ക്യാമ്പസിൽ? ഇല്ല സാറേ, ഭൂമിത്ര സേന ഇല്ല നമുക്ക്. ഇല്ല ഇല്ല. ആ നേച്ചർ ക്ലബ്ബ് പറയാം നമുക്ക്, നേച്ചർ ക്ലബ്ബ് ആക്ടിവിറ്റീസ് പറയാലോ നമുക്ക്, ഗ്രീൻ പ്രാക്ടീസസിൽ പറയാം. പിന്നെ ഗ്രീൻ ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് നമ്മളൊരു എന്താ പറയാ കോളേജിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ബാംബു പ്ലാന്റിങ്, പലവിധ സ്പീഷീസുള്ള ബാംബു നമ്മൾ കോളേജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എൻവയോൺമെന്റ് എനർജി കൺസർവേഷൻ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഇഇസി ക്ലബ്ബ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പെഡസ്ട്രിയൻ ഫ്രണ്ട്ലി റോഡ്സ്, ഓർഗാനിക് ഫാം നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരു അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് ഒരു സമയത്ത് 2018 തോന്നുന്നു അവരൊരു 40,000 തന്നിട്ടായിരുന്നു ഓർഗാനിക് ഫാമിങ്ങിന്. പിന്നെ പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പസ്, പേപ്പർലെസ് ഓഫീസ്, അതിനൊക്കെ ഒരു പോളിസി ഡിവൈസ് ചെയ്തിട്ട് നമുക്ക് ഈ ഗ്രീൻ ക്യാമ്പസ് ഇനീഷ്യേറ്റീവ്സിനൊക്കെ അവർ സജസ്റ്റ് ചെയ്യുന്ന ഒരു പോളിസി ഡോക്യുമെന്റ് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു 7-8 പോയിന്റ് ഉള്ള ഒരു പോളിസി ഡോക്യുമെന്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഡിസ്പ്ലേ ചെയ്യാം, അതിന് കുഴപ്പമില്ല. പിന്നെ അതേപോലെ വേസ്റ്റ് മാനേജ്മെന്റും നേരത്തെ പറഞ്ഞൊരു പോളിസി നമുക്ക് ഉണ്ടാക്കിയാൽ, ലാബിന്റെ വേസ്റ്റ് മാനേജ് ചെയ്യാൻ ലാബിനൊരു പോളിസി വെക്കുക, പിന്നെ ഒരു ജനറൽ പോളിസി നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടിയിട്ട് വെക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ ഈ വേസ്റ്റിന് വേണ്ടിയിട്ട് കമ്പ്യൂട്ടർ ലാബോ അതുപോലുള്ള ലാബിനൊക്കെ ഒരു ഇ വേസ്റ്റ് റീസൈക്ലിംഗ് പോളിസി നമുക്ക് ഡിവൈസ് ചെയ്ത് വെക്കാം. അതൊക്കെ എന്നിട്ട് നമുക്ക് ഫ്രെയിം ചെയ്ത് വളരെ ഭംഗിയായിട്ട് ഈ ലാബ് റൂൾസിന്റെ അടുത്ത് തന്നെ നമുക്ക് അത് വെക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ ഈ ഫെസിലിറ്റി ഒക്കെ നമുക്ക് ഉണ്ടല്ലോ, ദാറ്റ്സ് ഗുഡ്.
നമ്മള് നമ്മുടെ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് മൊത്തം ചെയ്യുന്നത് ഇതിലേക്കൊരു നമുക്കൊരു ഈ പാറ പൊട്ടിച്ച പാറമടയുണ്ട്. അപ്പൊ അതിലേക്കാണ് നമ്മുടെ എല്ലാം ചാനലൈസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങള് പി ടി എ ഫണ്ടോട് കൂടി ഒരു ഒരു വലിയ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം തന്നെ ഇൻസ്റ്റാൾ ചെയ്തു 3 lakhs. എന്നിട്ട് അതിനാണ് നമ്മൾ ബാക്കിയുള്ള പർപ്പസിന്, കുട്ടികളുടെ ഡ്രിങ്കിങ് പർപ്പസിന് നമ്മൾ ഉപയോഗിക്കില്ല, അല്ലാത്ത പർപ്പസിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ പ്യൂരിഫിക്കേഷൻ സിസ്റ്റം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നേച്ചർ ക്ലബിന്റെ ആക്ടിവിറ്റി എല്ലാം പറയാം സാറേ, എല്ലാം പ്ലാന്റിങ് ട്രീസ്, അവരുടെ ഇക്കോ ഫ്രണ്ട്ലി ഇനീഷ്യേറ്റീവ്സ് നേച്ചർ ക്ലബിന്റെ, പിന്നെ അവരുടെ എന്തെങ്കിലും അവയർനെസ് പ്രോഗ്രാമോ അല്ലെങ്കിൽ കുട്ടികൾ അറ്റൻഡ് ചെയ്ത വല്ല ക്ലബ്, നേച്ചർ ക്ലബിൻ്റെതായിട്ട് കുറെ പ്രോഗ്രാം ഉണ്ടല്ലോ നമ്മുടെ ഇവരെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അസോസിയേറ്റ്, ഇതൊക്കെ നമുക്ക് ഇതിൽ പറയാം. ഓക്കെ, സോ ദാറ്റ്സ് വാട്ട്. അപ്പൊ ഇതിനൊക്കെ അവർ പറയുന്ന ഒരു പോളിസി വേണമെന്നാണ് പറയുന്നത്, ആ പോളിസി ഒന്ന് ഡിവൈസ് ചെയ്തിരിക്കണം, ഗ്രീൻ ക്യാമ്പസ് ഇനീഷ്യേറ്റീവ്സ് പോളിസി. പിന്നെ അവർ പറയുന്നത് 7.1.5 അഗെയിൻ ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക് ആണ്. ഇതിൽ റെസ്ട്രിക്റ്റഡ് എൻട്രി ഓഫ് ഓട്ടോമൊബൈൽസ് ആസ് പെർ റൂൾ, ഗവൺമെന്റ് ഹയർ എഡ്യൂക്കേഷൻ റൂൾ, പണ്ട് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ ആക്സിഡന്റിന് ശേഷം അത് നമുക്ക് കുട്ടികളെ കൊണ്ടുവരാൻ പറ്റില്ല, ബൈക്ക് വാഹനങ്ങളൊന്നും കടത്തിവിടാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാം. പിന്നെ ബൈസിക്കിൾസ് അവർ പറയുന്നുണ്ട് പ്രൊമോഷൻ, ആൻഡ് ബാറ്ററി പവേർഡ് വെഹിക്കിൾസ്, അത് ബൈസിക്കിൾ സൈക്കിൾ ക്ലബ്ബോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാറേ? സൈക്കിൾ ക്ലബ് ഒരെണ്ണം ഫോം ചെയ്തിട്ടുണ്ട് സാറേ, അതിന്റെ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇടയ്ക്ക് ഒരു സർവേ നടത്തിയിരുന്നു എത്ര കുട്ടികള് കമ്മ്യൂട്ടിന് വേണ്ടിയിട്ട് സൈക്കിൾ. ഗുഡ്. പിന്നെ പെഡസ്ട്രിയൻ ഫ്രണ്ട്ലി പാത്ത് വേസ് ഒക്കെ ഉണ്ടല്ലോ കോളേജിൽ വരാൻ, നമ്മുടെ ദിവ്യാംഗിന് വരാനും അതേപോലെ നടപ്പാതയും നമുക്ക് ഉണ്ടല്ലോ അല്ലെ, ഒരു സെപ്പറേറ്റ് ഫീല് വരുന്ന നമ്മളെ ഹോളോ ബ്രിക്ക്, മറ്റേ നമ്മുടെ ബ്രിക്ക് വെച്ചിട്ടോ ഇന്റർലോക്കിംഗ് ആയിട്ട് വെച്ചിട്ടുള്ള ടൈല് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ദാറ്റ് വുഡ് ബി ഗുഡ്. അപ്പൊ നമുക്കത് മാർക്ക് ചെയ്യും ചെയ്യാം. പിന്നെ ബാൻ ഓൺ യൂസ് ഓഫ് പ്ലാസ്റ്റിക്, പിന്നെ ലാൻഡ്സ്കേപ്പിംഗ് വിത്ത് ട്രീസ് ആൻഡ് പ്ലാന്റ്സ്, ഇതെല്ലാം നമ്മൾ വി മസ്റ്റ് സപ്പോർട്ട് വിത്ത് ജിയോ ടാഗ് ഫോട്ടോസ്. അപ്പൊ ഈ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് ഉണ്ടാക്കിയാലും മതി, ആ സമയമാകുമ്പോൾ നമുക്ക് ഈ പെഡസ്ട്രിയൻ ഫ്രണ്ട്ലി പാത്ത് വേസ് ഒക്കെ ഒരു സൈഡിലൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അത് ദിവ്യാംഗനും നമുക്ക് വേണ്ടി വരും, അവർക്ക് നമ്മുടെ വീൽ ചെയർ പോകാനൊക്കെ ആയിട്ടുള്ളൊരു വഴി വേണ്ടി വരും. ദെൻ 7 point പറഞ്ഞോളൂ സാർ. സാർ അത് നമ്മുടെ ഗേറ്റിൽ നിന്ന് മെയിൻ ബിൽഡിംഗിലേക്ക് അധികം ദൂരം ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു വീതി കുറവുള്ളതുകൊണ്ട് ഇപ്പൊ ചെയ്തിട്ടില്ല, അത് നോക്കാം സാറേ. അത് ആ അതെങ്കിലും നമുക്കൊന്ന് ചെയ്തു വെക്കണം സാറേ. അത് ഇവർക്ക് വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അവർ നോക്കുന്നത് ദിവ്യാംഗന് സെപ്പറേറ്റ് അവർക്ക് ഡിസ്റ്റർബ് ചെയ്യാതെ പോകാനുള്ള ഒരു സൗകര്യം ഉണ്ടോ എന്നും ഉള്ളത് അവർ നോക്കുകയും. ദെൻ 7.1.6 ആണ്, അതിൽ ക്വാളിറ്റി ഓഡിറ്റ്സ് ഓൺ എൻവയോൺമെന്റ് ആൻഡ് എനർജി ആണ്. സാറേ നേരത്തെ പറഞ്ഞു എനർജി ഓഡിറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടാതെ നമുക്ക് ഗ്രീൻ ഓഡിറ്റ്, എൻവയോൺമെന്റ് ഓഡിറ്റ്, പിന്നെ ഇതെല്ലാം എനിക്കുള്ളത് ഒരു ഏജൻസി തന്നെ ചെയ്തു തരും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓഡിറ്റ് റിപ്പോർട്ട്സ്. ഓക്കെ ഓക്കെ, ടൈസ് ട്രിവൻഡ്രം അല്ലേ? കഴിഞ്ഞ തവണ അവരായിരുന്നു ഓഡിറ്റ് റിപ്പോർട്ട് നമുക്ക് തരുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അത് മൂന്ന് റിപ്പോർട്ടായിട്ട് തരാൻ പറയണം സാറെ, ഗ്രീന്, എനർജി, എൻവയോൺമെന്റ് ഓഡിറ്റ്. പിന്നെ അവാർഡ്സ് വല്ലതും കഴിഞ്ഞ തവണ ഗ്രീൻ ഓഡിറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓഹോ ഹോ, എനർജി ഓഡിറ്റ് ചെയ്യാം സാറേ. ഇവര് ഈ അനർട്ടിനെ വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ, അവരിപ്പോ തുടങ്ങിയതല്ലേ, അന്ന് അന്വേഷിക്കൂ എങ്ങനെയാണ്, ഹൗ കോമ്പറ്റേറ്റീവ് ദേ ആർ എന്ന് ഒന്ന് ചോദിച്ചു നോക്കൂ. പിന്നെ ഫോർത്ത് വൺ ഈസ് ക്ലീൻ ആൻഡ് ഗ്രീൻ ക്യാമ്പസ് റെക്കഗ്നീഷൻ അവാർഡ്സ്, അങ്ങനെ എന്തെങ്കിലും നമുക്ക് കിട്ടിയിട്ടുണ്ടോ സ്വച്ഛ് ഭാരതുമായിട്ടോ അല്ലെങ്കിൽ നമ്മളെ ക്ലീനിങ് ഡ്രൈവ് വല്ലതും നമ്മുടെ പഞ്ചായത്തിലൊക്കെ നടത്തിയതിന്റെ വല്ല അവാർഡ്സും റെക്കഗ്നീഷനും നമുക്കുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റുമോ? അത് നോക്കാം സാറെ, നമ്മൾ നടത്തിയിട്ടുണ്ട് അത്. ഇന്നലെ പറഞ്ഞ പോലെ അതും നോക്കാം സാറേ. അതെ അതെ. പിന്നെ ഓഫ്കോഴ്സ് ബിയോണ്ട് ദ ക്യാമ്പസ് എൻവയോൺമെന്റൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസ് ഡെഫിനറ്റ്ലി വി മൈറ്റ് ഹാവ് പാർട്ടിസിപ്പേറ്റഡ്. നമ്മൾ ഔട്ട്സൈഡ് ക്യാമ്പസിൽ പോയിട്ട് എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആക്ടിവിറ്റി നമ്മൾ ചെയ്ത് കാണും ഇല്ലേ, ഉറപ്പായിട്ടും ഉണ്ടാവും. അപ്പൊ അതും നമുക്ക് പറയാം. സോ ദാറ്റ് വിൽ ഗെറ്റ് ത്രൂ. ദെൻ 7.1.7 അഗെയിൻ ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക് ആണ്, ദിവ്യാംഗ് ഫെസിലിറ്റി ആണ് നോക്കുന്നത്. നേരത്തെ ഈ ദിവ്യാംഗ് ഫെസിലിറ്റി അവര് പിയർ ടീമിന്റെ പെർവിയിൽ വരുന്നായിരുന്നു, ഇപ്പൊ അവരത് മാറ്റി
അപ്പൊ നമ്മൾ എഗെയിൻ ഇതിനൊരു പോളിസി വേണം, ദിവ്യാങ് ഫ്രണ്ട്ലി ക്യാമ്പസ് എന്നുള്ള രീതിയിൽ ഒരു പോളിസി ഡിവൈസ് ചെയ്യണം. പിന്നെ അവരുടെ ബിൽറ്റ് ഇൻ എൻവയർമെന്റ് വിത്ത് റാംസ് വേണം, ലിഫ്റ്റ് ഉണ്ടെങ്കിൽ ലിഫ്റ്റ് വേണം. അപ്പൊ അത് നമ്മൾ ജിയോ ടാഗ് ചെയ്ത് അവർക്ക് പിക്ചർ റാമ്പ് കാണിച്ച് റാമ്പ് ആൻഡ് റെയിൽ കാണിച്ചിട്ട് നമ്മൾ പിക്ചർ കൊടുക്കണം. പിന്നെ വാഷ്റൂംസ്, വാഷ്റൂംസ് നമുക്കറിയാം ഡിസേബിൾ ഫ്രണ്ട്ലി വാഷ്റൂം എന്ന് പറയുന്നത് സാധാ വാഷ്റൂമിന്റെ ഹൈറ്റിൽ നിന്നും കുറച്ച് താഴെ ആക്കിയിട്ടാണ് വെക്കേണ്ടത്. പിന്നെ അവർക്ക് പിടിക്കാനുള്ള ഹാൻഡിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം. ഇത്രയും ചെറിയ കാര്യങ്ങൾ ചെയ്താൽ തന്നെ വി ക്യാൻ ട്രാൻസ്ഫോം ഓർഡിനറി ബാത്റൂം ടു ഡിസേബിൾ ഫ്രണ്ട്ലി വാഷ്റൂം ആക്കി മാറ്റാൻ പറ്റും. അതൊക്കെ ഇപ്പൊ നമുക്ക് ചെയ്തു തുടങ്ങാം. ഉണ്ടാവുമോ സാറെ ഇപ്പൊ അങ്ങനെ? ഞാൻ അതാ പറഞ്ഞ നേരത്തെ അത് ചെയ്ത് തുടങ്ങണം. ഫുൾ ഫ്ലെജിൽ നമുക്ക് റാംസ് ഉണ്ട് സാറെ, കുറച്ച് ഇതിലൊക്കെ റാംസ് ഉണ്ട്. അവരുടെ ക്ലാസ് റൂം ഒക്കെ നമ്മൾ താഴെ തന്നെ അറേഞ്ച് ചെയ്തുകൊണ്ട്. ഓക്കെ ഓക്കെ ഗുഡ്. പിന്നെ ഇത് മാത്രം വാഷ്റൂം നമ്മൾ ഒന്ന് ഒരു ഹാൻഡിൽ പിടിപ്പിക്കുക, ആ ഒരു ഹാൻഡിൽ വെച്ചു കൊടുക്കുക. പിന്നെ ഈ നമ്മുടെ വാഷ് ബേസിൻ ഉണ്ടല്ലോ അത് കുറച്ച് താഴ്ത്തി വെച്ചു കൊടുക്കുക അവർക്ക് ആക്സസിബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ സൈനേജ് ഇൻക്ലൂഡിങ് ടാക്ടൈൽ പാത്ത്, ലൈറ്റ്സ്, ഡിസ്പ്ലേ ബോർഡ്സ് ആൻഡ് സൈൻ പോസ്റ്റ്. അപ്പൊ നമ്മൾ ആ വേണമെങ്കിൽ ടാക്ടൈൽ പാത്ത് വേണമെങ്കിൽ അതും അതിന്റെ കൂടെ തന്നെ നമുക്ക് ചെയ്യാം. നമ്മൾ ഈ ചെറിയ ദൂരമല്ലേ ഉള്ളൂ, അപ്പൊ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ ഈ മെട്രോയിലൊക്കെ കാണിച്ച പോലെ മെട്രോയില് നമുക്ക് അവർക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പാകത്തിലൊരു വേറൊരു രീതിയിലുള്ള സാധനമാണല്ലോ വെച്ചിരിക്കുന്നത്, യെല്ലോ കളർ. അവർക്ക് അത് ചവിട്ടി കഴിഞ്ഞാൽ മനസ്സിലാവും ഡയറക്ഷൻ. അപ്പൊ അതാ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. അപ്പൊ ആ രീതിയിലുള്ള ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഫുൾഫിൽ ചെയ്യാം ആ ടാക്ടൈൽ പാത്ത്. പിന്നെ ദേ ആർ ആസ്ക്, എന്തിനു ചോദിച്ചോ സാർ? ചെറിയ ദൂരമാണെങ്കിൽ നമുക്ക് ചെയ്യാലോ. പിന്നെ അസിസ്റ്റീവ് ടെക്നോളജി ആൻഡ് ഫെസിലിറ്റീസ് ഫോർ പേഴ്സൺസ് വിത്ത് ആക്സസിബിൾ വെബ്സൈറ്റ്, പിന്നെ സ്ക്രീൻ റീഡിംഗ് സോഫ്റ്റ്വെയർ, പിന്നെ മെക്കനൈസ്ഡ് എക്യുപ്മെന്റ്. അപ്പോ മെക്കനൈസ്ഡ് എക്യുപ്മെന്റ് എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് എന്തായാലും നമ്മളൊരു വീൽ ചെയർ ഒക്കെ ഉണ്ടാവുമല്ലോ അവിടെ കോളേജിൽ ഉണ്ടാവുമല്ലോ അല്ലേ? അതെ അതെ അതെ. അപ്പൊ അത് നമുക്ക് പറയാം. പിന്നെ ലൈബ്രറിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത പോലെ ഒരു ഒരു സെപ്പറേറ്റ് സിസ്റ്റവും പിന്നെ അവർക്ക് ബുക്ക് റീഡ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടെ ക്ലെയിം ചെയ്യാം. പിന്നെ ഫിഫ്ത് വൺ പ്രൊവിഷൻ ഫോർ അതെ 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 സാറേ അതെ സാറേ അത് ഇവിടെ പറയാം. പിന്നെ എൻക്വയറി ആൻഡ് ഇൻഫർമേഷൻ അവിടെയും നമ്മൾ പറയേണ്ടത് ഇതേപോലെ ഹ്യൂമൻ അസിസ്റ്റൻസ്. ഇപ്പോ നമുക്ക് ഇനി എന്തെങ്കിലും ഓഫീസിൽ റിനോവേഷൻ ഉണ്ട്, റിനോവേഷൻ വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഗെയിം നമ്മൾ നേരത്തെ വാഷ്റൂം പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് കുറച്ച് താഴ്ത്തിയിട്ടുള്ള ഒരു കൗണ്ടർ, ഹൈറ്റ് കുറച്ച് ഒരു കൗണ്ടർ നമുക്ക് പറയാം. പിന്നെ സ്ക്രൈബ് നമുക്കുണ്ട്, പിന്നെ റീഡിംഗ് സോഫ്റ്റ് കോപ്പീസ് ഓഫ് റീഡിംഗ് മെറ്റീരിയൽ, പിന്നെ സ്ക്രീൻ റീഡിംഗ് ഫെസിലിറ്റി, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതും പറയാം. ഇപ്പം നമ്മുടെ കോളേജിൽ ചെയ്തത് ഇംഗ്ലീഷ് ഉള്ളൊരു കുട്ടി, ഇതേപോലെ ബ്ലൈൻഡ് ആയിട്ടുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് ടീച്ചേഴ്സ് കൊടുക്കുന്നത് ഓഡിയോ നോട്ട്സ് ആണ് കൊടുക്കുന്നത്, കാരണം കുട്ടിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഓഡിയോ നോട്ട്സ് കൊടുക്കാറുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംവിധാനം ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇവിടെ പറയാം. സോ ദിസ് ഈസ് വാട്ട് 7.1.7. ഇത് പിയർ ടീമും നോക്കും കേട്ടോ ഈ ഫെസിലിറ്റീസ് എല്ലാം, തന്നെ ഇൻഫ്രാസ്ട്രക്ചർ നോക്കുമ്പോൾ അതിൻ്റെ കൂട്ട് ഇവർ ഈ ദിവ്യാങ് ഫെസിലിറ്റിയും നോക്കും. സോ ദറ്റ്സ് അബൌട്ട് 7.1.7. നൗ 7.1.8 ഈസ് ഇൻക്ലൂഷൻ ആൻഡ് സിറ്റുവേറ്റഡ്നെസ് ആണ്. അതിൽ അഗെയിൻ ഇറ്റ്സ് ക്വാളിറ്റേറ്റീവ് മെട്രിക് ആണ്. അതിൽ പറയുന്നത് ഡിസ്ക്രൈബ് ഇൻസ്റ്റിറ്റ്യൂഷണൽ എഫേർട്സ് ഇനീഷ്യേറ്റീവ്സ് providing an inclusive environment that is tolerance and harmony towards cultural, regional, linguistic, communal, socio-economic and other diversities ആണ് അവർ പറയുന്നത്. അപ്പൊ ഇതില് നമ്മൾ നേരത്തെ സാറ് പറഞ്ഞ പോലെ നമ്മുടെ സാംസ്കാരിക പഠന കേന്ദ്രം അതിന്റെ ആക്ടിവിറ്റി ഇവിടെ കൊണ്ടുവരാം. അതുകൂടെ കൾച്ചറൽ ഇൻക്ലൂസീവിന് നമുക്ക് പറയാൻ പറ്റുന്നത് നമ്മൾ ആഘോഷിക്കുന്ന എല്ലാ ആഘോഷങ്ങളും കൾച്ചറൽ ഇൻക്ലൂസിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. പിന്നെ ലിംഗ്വിസ്റ്റിക് ആയിട്ട് നമുക്ക് ഭാഷാ ദിനങ്ങളൊക്കെ ആചരിക്കുന്നുണ്ടെങ്കിൽ നമുക്കത് പറയാം. പിന്നെ എന്തെങ്കിലുമൊക്കെ റീജിയണൽ
ആയിട്ടുള്ള വല്ല ആഘോഷങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് പറയാം. പിന്നെ അത് കൂടാതെ സോഷ്യോ എക്കണോമിക് ഡിവേഴ്സിറ്റി നമ്മൾ കൊണ്ടുവരുന്നതിന് നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സി എസ് ടിയോ ഒ ബി സി സെല്ലിൻ്റെയോ അല്ലെങ്കിൽ മൈനോറിറ്റി സെല്ലിൻ്റെയൊക്കെ അവയർനെസ് പ്രോഗ്രാം, എംപവർമെന്റ് സ്ട്രാറ്റജീസ്, അപ്പൊ ആ രീതിയിലുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി നടത്തിയിട്ട് എന്തായാലും നടത്തിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നമുക്ക് ഇവിടെ കൊണ്ടുവരാം. അതാണ് 7.1.8 പറയാനുള്ളത്. പിന്നെ 7.1.9 അഗെയിൻ ക്വാളിറ്റേറ്റീവ് മെട്രിക് ആണ്. അതിൽ ഹ്യൂമൻ വാല്യൂസ് ആൻഡ് പ്രൊഫഷണൽ എത്തിക്സ് ആണ്. അതിൽ അവർ പറയുന്നത് സെൻസിറ്റൈസേഷൻ ഓഫ് സ്റ്റുഡൻസ് ആൻഡ് എംപ്ലോയീസ് ഓഫ് ദി ഇൻസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷൻസ് ആണ് പറയുന്നത്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ഒക്കെ ഇപ്പോൾ കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ നവംബർ 11 നമ്മൾ ആചരിക്കുന്നുണ്ട്. എന്തായാലും ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉള്ളതുകൊണ്ട്, പൊളിറ്റിക്കൽ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ഉള്ളതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ എന്തായാലും കോളേജിൽ ഹോസ്റ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നുണ്ടാവുമല്ലോ അല്ലേ. കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേ ആയിട്ട് ഇതില്ലായിരുന്നു, ബാക്കി ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു സാർ. ഓക്കേ ഓക്കേ മതി മതി മതി. ഓക്കേ ആ കഴിഞ്ഞ 2 വർഷമായിട്ട് ഡയറക്ഷൻ ഉണ്ട്. പിന്നെ അത് കൂടാതെ നമുക്ക് സയന്റിഫിക് ടെമ്പർ, സയൻസ് ഡേ നമ്മള് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സയന്റിഫിക് ടെമ്പർ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ എല്ലാം ഇത് ഇപ്പോ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിന്റെ പുതിയ മറ്റേ വേർഡിക്റ്റ് ഒക്കെ വന്നല്ലോ, പുതിയ റെഗുലേഷൻ. അതുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ട്രാൻസ്ജെൻഡർ ഇൻക്ലൂസിവിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് ഇവിടെ പറയാം. ചെയ്തിട്ടുണ്ട് സാർ, അതും ടോക്കും ഉണ്ടായിരുന്നു സാർ, നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ്ജെൻഡർ വന്ന തന്നെ ക്ലാസ്സും. അതെ അതെ, ഇത് പിന്നെ നമുക്ക് റിലേറ്റ് ചെയ്യാം സാറേ. ഇപ്പൊ ഇൻസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസ് പിന്നെ ഗുഡ് സിറ്റിസൺഷിപ്പിന്റെ ഭാഗമായിട്ടാണ് നമ്മള് ഈ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി മൊത്തം കാര്യങ്ങളും കാണിക്കുന്നത്. ഇപ്പോൾ ഫ്ലഡിൽ ആക്ട് ചെയ്യുന്നതും പിന്നെ മറ്റുള്ളവരെ സഹായിക്കുന്നതും അവയർനെസ് പ്രോഗ്രാം നടത്തുന്നതൊക്കെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഒബ്ലിഗേഷൻ ആയിട്ട് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇവിടെ പറയാം. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടാവും. ദെൻ 7.1.10 ആണ് ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക് ആണ്. അഗെയിൻ ഇറ്റ്സ് നോട്ട് ക്വാളിറ്റേറ്റീവ്, പ്രീവിയസ്ലി ഇറ്റ് വാസ് ക്വാളിറ്റേറ്റീവ്. ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക്കിൽ കോഡ് ഓഫ് കണ്ടക്ട്, കോണ്ടാക്ട് ഫോർ സ്റ്റുഡൻസ്, ടീച്ചേഴ്സ്, അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആൻഡ് അതർ സ്റ്റാഫ്. ഇപ്പൊ അവരുടെ പുതിയ ഇതിൽ അവർ പറയുന്നത് ഇതിനൊരു കമ്മിറ്റി വേണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ കമ്മിറ്റിക്ക് മിനിറ്റ്സ് വേണം, അതായത് കോഡ് ഓഫ് കണ്ടക്ട്, കമ്മിറ്റി ഫോർ മെയിൻറ്റെയിനിങ് കോഡ് ഓഫ് കണ്ടക്ട് ഇൻ ദ ക്യാമ്പസ്. അപ്പൊ അത് സ്റ്റുഡൻസിനെ നമ്മൾ എന്തായാലും നമ്മുടെ അക്കാഡമിക് ഡയറിയിൽ, കോളേജ് കലണ്ടറിൽ നമ്മൾ മെൻഷൻ ചെയ്യും. പിന്നെ വേണ്ടത് ടീച്ചേഴ്സിനും അതേപോലെ പ്രിൻസിപ്പളും നോൺ ടീച്ചിങ് സ്റ്റാഫിനും ഒക്കെയാണ് പിന്നെ വേണ്ടത്. അത് അങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ടോ സാറേ? എങ്ങനെയാണ് ടീച്ചറെ? എല്ലാവർക്കും ഉള്ളതും ഉണ്ട് അല്ലേ. ടീച്ചേഴ്സിനുള്ളത് സാറ് പറഞ്ഞത് പോലെ സ്പെസിഫിക് ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഓ ശരി, അത് നമുക്ക് നമ്മുടെ യു ജി സിയുടെ ഒരു ഇതുണ്ടല്ലോ. ഉണ്ട് സാറെ, അത് അത് നമുക്ക് ആ അത് നമുക്ക് ഫോളോ ചെയ്യാം, അത് കാണിക്കാം. പിന്നെ വേണമെങ്കിൽ നമ്മൾ ഈ സ്റ്റാഫ് അസോസിയേഷൻ ഒക്കെ കൂടുമ്പോഴേ, അല്ലെങ്കിൽ സ്റ്റാഫ് മീറ്റിംഗ് ഒക്കെ കൂടുമ്പോ ഒന്ന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാ, ഒന്ന് മിനിറ്റ് ചെയ്യാം. സ്റ്റാഫ് കൗൺസിലിൽ ഒന്ന് മിനിറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്റ്റാഫ് അസോസിയേഷന്റെ സ്റ്റാഫ് ക്ലബ് മീറ്റിംഗിലോ. ഒരു കമ്മിറ്റി വേണമെന്ന് പറഞ്ഞ സ്റ്റാഫ് അഡ്വൈസറും സ്റ്റാഫ് സെക്രട്ടറിയും കൂടെ ചേർന്നിട്ടൊക്കെ ഉള്ള ഒരു കമ്മിറ്റി മതിയോ? ആ തൽക്കാലം അങ്ങനെ ഉണ്ടാക്കാന്നേ ഒരു, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് എന്താ അറിയോ, ഇതിന് ബെസ്റ്റ് സാധനം നമുക്ക് ഡിസിപ്ലിൻ കമ്മിറ്റി ഉണ്ടാവും എല്ലാ കോളേജിലും അല്ലെ. അപ്പൊ ഡിസിപ്ലിൻ കമ്മിറ്റിന്റെ കൂടെ ഒരു വീടും കൂടി അങ്ങോട്ട് ആഡ് ചെയ്യാം. ഹരാസ്മെന്റ് കമ്മിറ്റി ഉണ്ടല്ലോ നമുക്ക് എല്ലാവർക്കും കൂടെ, ഫാക്കൽറ്റിക്ക് ഒരു ഹരാസ്മെന്റ് കമ്മിറ്റി ഉണ്ടല്ലോ, സെക്ഷൽ ഹരാസ്മെന്റ് എതിരെ. അത് വേറെ, ഐ സി സി വേറെയാ, അത് ഇതില് പറയാൻ പറ്റില്ല. ഐ സി സി അത് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരു കമ്മിറ്റി അത്. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഡിസിപ്ലിൻ കമ്മിറ്റി ഉണ്ടല്ലോ, അപ്പൊ ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ കമ്മിറ്റി ഫോർ ഡിസിപ്ലിൻ ആൻഡ് കോഡ് ഓഫ് കണ്ടക്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പേര് കൊടുത്തിട്ട് അതില് ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് നമ്മൾ ഓറിയന്റേഷൻ പ്രോഗ്രാം ഇതെല്ലാം പറയും.
പിന്നെ ടീച്ചേഴ്സുമായിട്ടും അഡ്മിനിസ്ട്രേറ്റേഴ്സായിട്ടും നമുക്ക് പറയാൻ സൗകര്യം, വല്ല സ്റ്റാഫ് മീറ്റിംഗ് വിളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ് പറയുക ഇങ്ങനൊരു കമ്മിറ്റി ഉണ്ട്, ഇതൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ, വെബ്സൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, അപ്പൊ അതെല്ലാവരും പാലിക്കണം എന്നൊരു വേർഡ് പ്രിൻസിപ്പിൾ പറയാ, നമ്മുടെ മിനിറ്റ്സ് ബുക്കിൽ ഒന്ന് മിനിറ്റ് ചെയ്യാം. അപ്പൊ കുഴപ്പമില്ലല്ലോ. ഓക്കെ സാർ, നമ്മൾ ആ ഡിസിപ്ലിനറി കമ്മിറ്റിയുടെ കൊടുത്തപ്പോഴും കുട്ടികൾക്ക് എന്നുള്ള രീതിയിൽ കൊടുത്തിട്ടൊന്നുമില്ല, ഗവൺമെന്റ് ഓർഡർ പ്രകാരം ഇന്നതൊക്കെ വേണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതെ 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 അതെ, അപ്പൊ അത് തന്നെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാം. പിന്നെ 7.1.11 ഇതൊക്കെ എനിക്ക് തോന്നുന്നതേ ഈ കോഡ് ഓഫ് കണ്ടക്ട് ഒക്കെ വരാനുള്ള കാരണം നാക്ക് അതിനെ കുറിച്ച് നേരത്തെ ഇതില്ല, ഇതിപ്പോ ഇൻട്രൊഡ്യൂസ് ചെയ്താണ്. കാരണം പല കോളേജസിനും സംഭവിക്കുന്നതേ ഇതൊക്കെ ഈ അധ്യാപകർ എന്താ പറയാ ചിലപ്പോഴൊക്കെ ഈ ചൈൽഡിഷ് ആയിട്ടൊക്കെ പെരുമാറി. അപ്പൊ ഒരു കോളേജിൽ സംഭവിച്ച കാര്യം ഞാൻ പറയുന്നേ, പത്മ ടീച്ചർക്കൊക്കെ അറിയാതിരിക്കാൻ പറ്റും, ഈ പ്രിൻസിപ്പൾ എന്താ പറയാ സർക്കിളിലാണ് ഇങ്ങനത്തെ ഡിസ്കഷനൊക്കെ കൂടുതലും വരിക. അപ്പോ ഇതിപ്പൊ നമ്മൾക്ക് പറഞ്ഞേക്കാം, അപ്പൊ ഒരു കോളേജിൽ വിസിറ്റ് വരുന്നതിന് മുന്നേ തലേ ദിവസം എന്ത് ചെയ്തു ചോദിച്ചു കഴിഞ്ഞാല് ഈ പിയർ ടീം മെമ്പേഴ്സിനെ കാണാൻ കുറച്ച് ടീച്ചേഴ്സ് ചെന്നു, എന്നിട്ട് പരാതി പറയാനാ, എന്ത് കഷ്ടനാലോചിക്കണേ, പരാതി എന്താ പറയുന്നത്, ഇവിടുത്തെ പ്രിൻസിപ്പൾ ശരിയല്ല, മാനേജ്മെന്റ് ശരിയല്ല, ഇവിടെ പാർഷ്യാലിറ്റി ആണ്, അതാണ് ഇതാണ് എന്നാ. പിന്നെ ഈ അധ്യാപകർ വിചാരിക്കേണ്ടേ, ദേ ആർ ഓൾസോ അധ്യാപകർ, ദേ നോ വാട്ട് ആർ ദ പ്രശ്നംസ്. അപ്പൊ അങ്ങനത്തെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം, ഇത് കേരളത്തിലെ കോളേജിൽ ഒരു രണ്ടു വർഷം മുന്നേ നടന്ന ഇഷ്യൂ ആണത്. അങ്ങനെ പല കോളേജിലും സംഭവിച്ചു കാണാം, അതുകൊണ്ടായിരിക്കും ഒരു കോഡ് ഓഫ് കണ്ടക്ടും കമ്മിറ്റി അതൊക്കെ വേണം എന്നുള്ളത് അവർ ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ ഇല്ല കേട്ടോ, 2020 റിവൈസ് ചെയ്ത ശേഷം ചെയ്തുള്ളൂ. എനിവേ ദാറ്റ്സ് ഇറ്റ്. ആൻഡ് 7.1.11 അഗെയിൻ ഇറ്റ് ഈസ് ക്വാളിറ്റേറ്റീവ് മെട്രിക്. നമുക്ക് എന്തായാലും ഉള്ള സാധനമാണത്, സെലിബ്രേഷനും നാഷണൽ ഇന്റർനാഷണൽ കൊമ്മമറേറ്റീവ് ഡേയ്സും ഇവന്റ്സ് ആൻഡ് ഫെസ്റ്റിവൽസ് ആണ്. ഇത് ഇഷ്ടംപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്, കാരണം എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും രണ്ടോ മൂന്നോ വീതം ചെയ്ത് കാണും. ഇപ്പൊ ഇന്റർനാഷണൽ മോൾ ഡേ അല്ലെ, പീരിയോഡിക് ടേബിൾ കഴിഞ്ഞ 150th ഇയർ ആയിരുന്നു, ഇതെല്ലാം കെമിസ്ട്രിക്കാർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ സയൻസ് ഡേ നമ്മൾ ചെയ്ത് കാണും, വേൾഡ് എൻവയോൺമെന്റ് ഡേ ചെയ്തിട്ടുണ്ടാവും, പിന്നെ NSS ഉള്ളതുകൊണ്ട് ഹിരോഷിമ ഡേ, പിന്നെ NCC ഉള്ളതുകൊണ്ട് മറ്റേ അവരുടെ NCC ഇല്ലല്ലോ നമുക്കല്ല, അപ്പൊ NSS തന്നെ കുറെ ഡേയ്സ് ഉണ്ട് NSS-ന്, അതെല്ലാം നമുക്ക് ഇവിടെ പറയാൻ പറ്റും. പിന്നെ മാനേജ്മെന്റ് ഡേ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഓസോൺ ഡേ, പിന്നെ അഗെയിൻ വെറ്റ്ലാൻഡ് ഡേ, പിന്നെ ഇത്തവണ ഇന്റർനാഷണൽ സയൻസ് ഡേയും ചില ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ കോളേജിൽ സെലിബ്രേറ്റ് ചെയ്യുന്നത്, നാഷണൽ സയൻസ് ഡേ കൂടാതെ ഇന്റർനാഷണൽ സയൻസ് ഡേ. അപ്പൊ അത് വിൽ ബി ഹാവിംഗ് ഇനഫ്. അപ്പൊ അതിന്റെയൊക്കെ ഫോട്ടോഗ്രാഫ്സ് വേണം, റിപ്പോർട്ട്സ് വേണം, എങ്കിലേ അത് അവര് അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അത് പിന്നെ ഉണ്ടാവും അല്ലേ സാറേ? അതെ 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 അതെ. അപ്പോ ഇതാണ് നമ്മുടെ 50 വെയിറ്റിനുള്ള കാര്യങ്ങള്, ഇതാണ് ഇതില് നമുക്ക് ഒട്ടുമിക്ക കാര്യങ്ങളും ഒന്ന് റെപ്രസെന്റ് ചെയ്യണം, ചില ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഫുൾഫിൽ ചെയ്യാനുള്ളൂ. അപ്പൊ അത് നമുക്ക് ഈ 31st ഫുൾഫിൽ ചെയ്ത് റെക്കോർഡിക്കലായി ഡോക്യുമെന്റ് ആക്കുക, അത്രേ ചെയ്യാനുള്ളത്. പക്ഷെ വളരെ ആശ്വാസമുണ്ട് ഈ 11 മെട്രിക്കിലേക്ക് ചുരുക്കിയപ്പോൾ. സാർ, ഇന്ന് മാനേജർ സാറും നമ്മുടെ ട്രസ്റ്റ് അഡ്മിനിസ്ട്രേറ്ററും രണ്ടുപേരും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അഡ്മിനിസ്ട്രേറ്ററെ പരിചയപ്പെട്ടില്ല. ആ കൃഷ്ണമ്മ സാർ നമ്മുടെ പഴയ പ്രിൻസിപ്പൾ ആയിരുന്നു, കഴിഞ്ഞ ഗ്രേഡ് സാറിന്റെ കാലത്തായിരുന്നു. ഓ ശരി ശരി, ഗുഡ് ഈവനിങ് സാർ. സാർ കേറിയില്ലേ? കൃഷ്ണൻ സാറേയും കണ്ടില്ല. ഗുഡ് ഈവനിങ് സാർ. സാറിനെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കൃഷ്ണൻ സാർ ഇപ്പൊ ഞാൻ കണ്ടു. സാർ, ഇന്ന് നമ്മുടെ മാനേജ്മെന്റിന്റെ ഒരു വെബ്സൈറ്റ് ഇനോഗ്രൽ ഡേ ആയിരുന്നു അല്ലെ, ലോഞ്ചിങ് ഡേ ആയിരുന്നു അല്ലെ? ഞാൻ കണ്ടിരുന്നു സാറിന്റെ ഫോട്ടോ ഒക്കെ കണ്ടിരുന്നു ഞാൻ സ്ക്രോൾ ചെയ്തപ്പോ. So that's about the half weight of IVBP, Institutional Values and Best Practices. So the majority of the facilities are we are having, there are cheriya gaps ullu that we can make within May 31st and before uploading SSP positively. Ini illadana crucial best practices aanu, idu
എന്ന് പറഞ്ഞാൽ ഒരു ഇംപ്രഷൻ ക്രിയേറ്റിംഗ് സാധനമാണ് ബെസ്റ്റ് പ്രാക്ടീസസ് എന്ന് പറയുന്നത്. ബെസ്റ്റ് പ്രാക്ടീസസിന്റെ ഫിലോസഫി തന്നെ അതാണ്, ഇറ്റ് മസ്റ്റ് ബി യുണീക് ആൻഡ് ഇറ്റ് മസ്റ്റ് ബി ഡിഫറെന്റ് ഫ്രം അതർ പ്രാക്ടീസസ് ഓഫ് അതർ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അതാണ്. അപ്പൊ അതുകൊണ്ട് ഐ ഡോണ്ട് നോ വട്ട് കൈൻഡ് ഓഫ് പ്രാക്ടീസസ് ആണ് നമുക്ക് അവിടെ നടത്തുന്നത് അറിയില്ല. എന്തെങ്കിലും ഒരു ബ്രെയിൻ സ്റ്റോമിങ് സെഷൻ നിങ്ങളുടെ ഇടയിൽ നടന്ന് അത് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ എനിക്ക് അറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ടീച്ചറെ, സാറെ, നമുക്ക് ഐഡന്റിഫൈ ചെയ്ത പ്രാക്ടീസസ് വല്ലതും ഉണ്ടോ? പിന്നെ മറ്റേ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ഒരു മഞ്ജു ഫൗണ്ടേഷൻ പിന്നെ ഈ മഞ്ജു മഞ്ജു ഫൗണ്ടേഷൻ എന്തൊക്കെയാ ചെയ്യുന്നത്? സരിത ടീച്ചർ ഉണ്ടല്ലോ, ഒന്ന് പറയോ ഹിസ്റ്ററി. അത് സർ ഒരു ഏർലിയർ ആയിട്ടുള്ള ഒരു ബാച്ചിലർ സ്റ്റുഡൻസ് അലുമിനി ആണ്. അവര് അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡൻസിന് അവാർഡ് കൊടുക്കുന്നതായിരുന്നു മഞ്ജു ഫൗണ്ടേഷൻ. അവരുടെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡന്റ് മരിച്ചപ്പോ ആ സ്റ്റുഡന്റിന്റെ പേരില് അവർ കൊടുത്തിരുന്നതാണ് മഞ്ജു ഫൗണ്ടേഷൻ. പക്ഷെ ലാസ്റ്റ് കുറച്ച് കൊല്ലങ്ങളായിട്ട് അവർ ചെയ്തിട്ടില്ല, രണ്ടു കൊല്ലമായിട്ട് അവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ അതിന് മുന്നേ വരെ അവർ ചെയ്തിരുന്നു. വേറെന്താ മനു സാറേ? വേറെന്താ സാറേ, നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ സാർ ഇത്തവണ ഇപ്പൊ ഇതെല്ലാം ഇപ്പൊ യുണീക്ക് അല്ലാണ്ട് ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മളപ്പോ ഇന്നലെ പറഞ്ഞ പോലെ വുമൺ എന്റർപ്രണറും ഇപ്പൊ യുണീക്ക് അല്ലാണ്ട് ആവുന്നുണ്ട്. പിന്നെ നമ്മൾ അഡീഷണൽ കോഴ്സസ് ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ടീച്ചിങ് ലേണിംഗ് ഇവാലുവേഷൻ ആ പ്രോസസ് പുറമേ ഉള്ളവർക്കും കൊടുക്കുന്ന സാർ അന്ന് പറഞ്ഞതുപോലത്തെ കോഴ്സസ് ഹോസ്റ്റ് ചെയ്യുന്ന ഒരെണ്ണത്തിനെ കുറിച്ച് നോക്കുന്നുണ്ട്. ഈ ബ്രെയിൻ സ്റ്റോമിങ് പൂർണ്ണ തോതിൽ നടന്നിട്ടില്ല സാർ. അതെ അതെ അത് അപ്പൊ അതൊന്ന് നമ്മള് ഒന്ന് ഇരുന്നേ ഡിപ്പാർട്ട്മെന്റ് പ്രസന്റേഷൻ കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് അതിനൊരു സാധ്യതയുണ്ടാവും. എല്ലാവരും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, എല്ലാ ഡിപ്പാർട്ട്മെന്റിന്റെയും പ്രസന്റേഷൻ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ധാരണ വരും എന്തായിരിക്കണം നമ്മുടെ പ്രാക്ടീസ്, റെഗുലർ പ്രാക്ടീസ് എന്തായിരുന്നു, എന്താവണം എന്നുള്ള ഒരു ധാരണ വരും. ഇത് ഈ അവസാന നിമിഷം വരെയും ഈ ഒരു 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 ശങ്ക ഉണ്ടാവുകയേ. അപ്പൊ അത് നമ്മള് ആ ഫോർമാറ്റില് വരണം. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുക. ഒന്ന്, ഇത് യുണീക്ക് ആയിരിക്കണം, വേറെ എവിടെ ഉണ്ടാവാൻ പാടില്ല. രണ്ട്, ഔട്ട്കം ഉണ്ടായിരിക്കണം ആ പ്രാക്ടീസിന്, മെഷറബിൾ ഔട്ട്കം ഉണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് അതിൽ കേസ് സ്റ്റഡി ഒക്കെ പറയാൻ പറ്റുന്ന രീതിയിലായിരിക്കണം ആ പ്രാക്ടീസിന് നമ്മൾ പറയേണ്ടത്. അതെ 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 അതെ, കൃത്യമായിട്ട് ആറ് കാര്യങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ട്. കോണ്ടെക്സ്റ്റ് എന്താണ്, സാറ് വായിച്ചല്ലോ അത്. ഇതാണ് ഇതിന്റെ ഒരു ഫോർമുല എന്ന് പറയുന്നത്. ഇതൊക്കെ തിയററ്റിക്കൽ ആണ്, ഇതായിരിക്കും ഇങ്ങനെ ആയിരിക്കും നമ്മൾ അത് ചെയ്യുന്നുണ്ടാവുക. അവരുടെ ഒരു ഫിലോസഫി എന്ന് പറയുന്നത് ഐഡന്റിഫിക്കേഷൻ ഓഫ് ബെസ്റ്റ് പ്രാക്ടീസസ് ആണ് ഒന്ന്. കാരണം അഞ്ചു വർഷം കോളേജ് ലെവലിലുള്ള പ്രാക്ടീസ് ആയിരിക്കണം, ഡിപ്പാർട്ട്മെന്റിലെ ഒരു പ്രാക്ടീസ് ആയിരിക്കരുത്, കോളേജ് ഇംബൈബ് ചെയ്ത ഒരു പ്രാക്ടീസ് ആയിരിക്കണം ബെസ്റ്റ് പ്രാക്ടീസ്. അപ്പൊ അത് ഓർക്കുക. സോ ഐഡന്റിഫിക്കേഷൻ, ഇംപ്ലിമെന്റേഷൻ, വൺസ് യു ഇംപ്ലിമെന്റ് ദാറ്റ് പ്രാക്ടീസ് വിൽ ബി ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ്. ഫോർ ഇൻസ്റ്റൻസ്, ഞങ്ങൾക്ക് പ്രഗതി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, 2011 തുടങ്ങിയ ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അത് തുടക്കത്തില് ഒരു കൊമേഴ്സ് ബി ബി എ ഡിപ്പാർട്ട്മെന്റ് ഇനീഷ്യേറ്റ് എടുത്താണ് തുടങ്ങിയത്. നമ്മുടെ നെയ്ബറിംഗ് സ്കൂളായ ഗവൺമെന്റ് യു പി സ്കൂൾ വാഴക്കുളം, അവിടെ ഒരു 170 കുട്ടികൾ, അവർക്ക് വേണ്ട പഠനോപകരണങ്ങളും യൂണിഫോമും കൊടുക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അത് ഒരു പാർഷ്യലി അവർ 2011 രണ്ട് ഡിപ്പാർട്ട്മെന്റ് ഫണ്ട് റേസ് ചെയ്തു. പിന്നെ അടുത്ത തവണ നമ്മൾ മൊത്തം കോളേജ് എല്ലാവരും, പി ടി എ, അലുമിനൈ, മാനേജ്മെന്റ്, സ്റ്റുഡൻസ് എല്ലാവരും കൂടിയിട്ടാണ് പിന്നെ അത് മീറ്റ് ചെയ്ത്. അത് പക്ഷെ ഞങ്ങള് ഒരു 3 കഴിഞ്ഞ്, 4 കഴിഞ്ഞ് പിന്നെ അത് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്തു ആ പ്രാക്ടീസ്. അതൊരു പ്രാക്ടീസ് ആണ്, ഇറ്റ്സ് നോട്ട് എ ബെസ്റ്റ് പ്രാക്ടീസ് ബട്ട് ഇറ്റ്സ് എ പ്രാക്ടീസ്. പിന്നെ ഇന്റേണലൈസേഷൻ, പിന്നെ ഡിസമിനേഷൻ. വൺസ് യു ഇന്റേണലൈസ് ദാറ്റ് പ്രാക്ടീസ്,
പിന്നെ നമുക്ക് അത് എന്ത് ചെയ്യാം, മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനും അത് നോക്കിയിരിക്കും നിങ്ങളുടെ ബെസ്റ്റ് പ്രാക്ടീസ് എന്താ എന്നുള്ളത്. അത് നമുക്ക് അതേ രീതിയിൽ റിപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ, അത് മോഡിഫൈ ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പിന്നെ നോക്കുന്നത്. അതാണ് നാക്കിന്റെ ഫിലോസഫി. ആരെങ്കിലും ഒരാൾ ഒരു പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ, ബെസ്റ്റ് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ, അത് പിന്നെ നമുക്ക് മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ അത് ഉപയോഗിക്കാൻ പറ്റും. ദാറ്റ്സ് വാട്ട് ഡിസമിനേഷൻ ഓഫ് ബെസ്റ്റ് പ്രാക്ടീസസ്. ഇതാണ് നാക്കിന്റെ ഒരു ഫിലോസഫി. അപ്പൊ ഇതാണ് ഐഡന്റിഫിക്കേഷൻ, ഇംപ്ലിമെന്റേഷൻ, ഇതെല്ലാം തിയറിയാണ്. പിന്നെ ദിസ് ഈസ് വാട്ട് ദ ബെസ്റ്റ് വേർഡ് ഐ ഹാവ് സീൻ, ഡിസമിനേഷൻ ഓഫ് ബെസ്റ്റ് പ്രാക്ടീസ്. ബെസ്റ്റ് പ്രാക്ടീസസ് ആർ ബൊറോഡ് പ്രാക്ടീസസ്. നമ്മുടെ ജി വി ആർ, നമ്മുടെ ടെക്നോ പാർക്കിന്റെ ഫോർമർ സിഇഒ, ഫൗണ്ടർ സിഇഒ എപ്പോഴും പറയുന്നതാണ്, ഇന്റലിജന്റ്ലി കോപ്പീഡ് എന്നുള്ള വേർഡാണ് അദ്ദേഹം എപ്പോഴും ഉപയോഗിക്കാറ്. ടെക്നോ പാർക്ക് അദ്ദേഹം ഇന്റലിജന്റ്ലി കോപ്പീഡ് ആണ്. ഇപ്പൊ അതേപോലെ തന്നെ നിഷ് എന്നും പറയുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ട്, NISH, അതും പുള്ളി ഇതേപോലെ വിദേശത്ത് നിന്ന് ഇന്റലിജന്റ്ലി കോപ്പീഡ് ആണ്. ബട്ട് ഇറ്റ്സ് ഇന്നോവേറ്റീവ്, ഇറ്റ്സ് ആൻ ഇന്നോവേഷൻ ഇൻ അവർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞ പോലെയാണ്. നമുക്ക് ചില പ്രാക്ടീസ് ചില മോഡിഫൈ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ദാറ്റ്സ് ദ ഐഡിയ ഓഫ് നാക്ക് ഓൾസോ, ടു ഹാവ് ബെസ്റ്റ് പ്രാക്ടീസസ് ഇൻ ദ ഇൻസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ അതിന് പല മാനദണ്ഡങ്ങളും ഉണ്ട്. നമുക്കറിയാം, നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഗോൾ ആയിരിക്കാം ഐഡന്റിഫിക്കേഷൻ, അല്ലെങ്കിൽ പെഡഗോഗിക് റിക്വയർമെന്റ് ആയിരിക്കാം. നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങൾ തന്നെ ഇപ്പൊ സാറ് പറഞ്ഞ പോലെ. പിന്നെ ഗ്ലോബൽ കൺസേൺ ആയിരിക്കാം. ഗ്ലോബൽ കൺസേൺ എന്ന് പറയുന്നത് ഗ്ലോബൽ ആട്രിബ്യൂട്ട്സ്. ഇപ്പൊ കുട്ടികൾക്ക് വിദേശത്തേക്ക് പോകാൻ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നമ്മൾ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി സ്പെസിഫിക് പ്രോഗ്രാംസ് ഡിവൈസ് ചെയ്യുന്നത്, ദാറ്റ്സ് ഓക്കെ. പിന്നെ ലോക്കൽ കോണ്ടെക്സ്റ്റില് എന്തെങ്കിലും നമുക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അഡ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാവാം. പിന്നെ ബേസ്ഡ് ഓൺ ദ ലേണർ, ലേണറിന്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് വി ക്യാൻ ഡിവൈസ് എ ബെസ്റ്റ് പ്രാക്ടീസസ്. പിന്നെ കോമ്പിറ്റൻസി ഓഫ് സ്റ്റാഫ്, സ്റ്റാഫിന്റെ കോമ്പിറ്റൻസി. ഒരു 10 സ്റ്റാഫുകൾ വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള റിസർച്ചിലൊക്കെ ഇൻവോൾവ് ചെയ്യുന്ന കുറച്ച് സ്റ്റാഫ് ഉണ്ടെങ്കിൽ, ഇഫ് ദേ ക്യാൻ ബ്രിങ് അപ്പ് സം മണി ആൻഡ് ഓൾസോ നർച്ചർ സ്റ്റുഡൻസ് ഇൻ എ വേ ദാറ്റ് ദേ ആർ ടേക്കിംഗ് അപ് കരിയർ ഇൻ റിസർച്ച്, അത് നമ്മൾ കോമ്പിറ്റൻസി ഓഫ് സ്റ്റാഫ് ആണ്. അതേപോലെ ഇൻക്യുബേഷൻ സെന്റർ ഓൾസോ, ദാറ്റ് ഓൾസോ ദ കപ്പാസിറ്റി ഓഫ് സ്റ്റാഫ് ആണ്. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ്, ഗവേണൻസ് റിക്വയർമെന്റ്, ഇതൊക്കെ ആവാം നമ്മുടെ ഐഡന്റിഫിക്കേഷൻ ഓഫ് ബെസ്റ്റ് പ്രാക്ടീസസ്. ഇതെല്ലാം നാക്കിന്റെ ഫിലോസഫിയാണ് ഞാൻ പറയുന്നത്. ഇത് ഏതും ആവാം, അത് നമ്മുടെ ഒരു കോണ്ടെക്സ്റ്റിലാണ് നമ്മളത് പ്രാക്ടീസ് ആയി ഐഡന്റിഫൈ ചെയ്തിട്ട് നമ്മൾ റെഗുലറായിട്ടായിട്ട് നടത്തിയിട്ട് ഇൻസ്റ്റിറ്റ്യൂഷണലൈസ് ചെയ്യേണ്ടത്. ദാറ്റ്സ് വാട്ട്. അപ്പൊ അതൊന്നും ഒരു ബ്രെയിൻ സ്റ്റോമിങ് നടത്തിയതിനു ശേഷം അതിനു മുമ്പ് നമ്മൾ ആ നാക്കിന്റെ സൈറ്റിൽ അവര് കാണിച്ചു തന്നിരിക്കുന്ന കുറെ ബെസ്റ്റ് പ്രാക്ടീസസ് ഇടയ്ക്ക് ഒന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. ഓ ഗുഡ് ഗുഡ് ഗുഡ്, അതും ചെയ്യാം. ഇത് നമ്മുടെ കോളേജിലെ കുറച്ച് സ്ലൈഡ്സ് ആണ് കാണിക്കുന്നത്. ഇത് ഒരുപാട് ഉണ്ടാവും കേട്ടോ, ടീച്ചേഴ്സ് ഡേ എന്ന് പറഞ്ഞ് ഒരുപാട് ഡേയ്സ് ഉണ്ട്. അതിപ്പോ അതിന്റെ പിക്ചേഴ്സ് ഒക്കെ ഒന്ന് കളക്ട് ചെയ്യാം, നമുക്ക് അഡീഷണൽ ഇൻഫർമേഷൻ ആയിട്ട് നമുക്ക് കൊടുക്കാം. ഇതൊരു നല്ല ഡോക്യുമെന്റ് ആയിട്ടാണ് നമുക്ക് പ്രിപ്പയർ ചെയ്യാം. പിന്നെ നമ്മൾ അവിടെ കൊടുത്ത ഒരു പ്രാക്ടീസ്, ഇതും ഞങ്ങൾക്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് തോന്നിയത് ഇത് ഇത്രയും കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. ഒന്ന് കൊടുത്തത് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയിരുന്നു ഒന്ന് കൊടുത്തത്. പക്ഷെ ഇത് ഇത്രയും കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നു. വി ക്യാൻ സീ ദാറ്റ് എൻ നമ്പർ ഓഫ് പ്രോഗ്രാംസ് ആണ് ഞങ്ങൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞങ്ങൾക്ക് ഇവരെ വിസിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തോന്നി ഇത്രയും കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ബെസ്റ്റ് ആ മൈഗ്രന്റ് ലിറ്ററസി പ്രോഗ്രാം മാത്രം കൊടുത്താൽ മതിയായിരുന്നു എന്ന് ഞങ്ങൾക്ക് തോന്നി. കാരണം മൈഗ്രന്റ് ലിറ്ററസി എന്ന് പറയുന്നത് പെരുമ്പാവൂർ 25 lakhs ഓഫ് മൈഗ്രന്റ് ലേബറേഴ്സ് ഉണ്ട്. അപ്പൊ അതിന്റെ പ്രോഗ്രാം കേരള ലിറ്ററസി മിഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്തായിരുന്നു ഞങ്ങളുടെ പ്രോഗ്രാം. അത് അവർക്ക് വേണ്ട ഹിന്ദി മലയാളം ബുക്സ്, അതൊരു ഡിജിറ്റൽ ബുക്ക് തന്നെ നമ്മൾ ഒരു CD ആക്കി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഒരു മൊബൈൽ ആപ്പ് പോലെ നമ്മൾ ഈ മൈഗ്രന്റ് ലേബേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഇൻസ്ട്രക്ടേഴ്സ് ഒരു മോർ ദാൻ 60 ഇൻസ്ട്രക്ടേഴ്സിൽ 47 ഇൻസ്ട്രക്ടേഴ്സും നമ്മുടെ NSS വോളണ്ടിയേഴ്സ് തന്നെയായിരുന്നു ആ പെർട്ടിക്കുലർ പ്രോഗ്രാമിന്റെ. പിന്നെ ആ മൈഗ്രന്റ് ലിറ്ററസി ഈ പൈലറ്റ് പ്രോഗ്രാമാണ്. പിന്നെ കേരള ലിറ്ററസി മിഷൻ അവര് മറ്റ് ഡിസ്ട്രിക്റ്റിലെല്ലാം അവര് പിന്നെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അത് അതാ പറഞ്ഞത്, ഇതിപ്പോ നമ്മളൊരു ചർച്ച ചെയ്ത് കഴിഞ്ഞാല് ബ്രെയിൻ സ്റ്റോമിങ് കഴിഞ്ഞാലേ നമുക്ക് ഇതൊരു ഇതിലേക്ക് വരുള്ളൂ. പിന്നെ ആസ് വി ഞങ്ങൾ എന്നിട്ടും ഇത് ഇത്രയും കാര്യങ്ങൾ പറയാൻ തീരുമാനിച്ചു. പിന്നെ നമ്മളത് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞപ്പോ വി ഫെൽറ്റ് ദാറ്റ് ഇറ്റ് വാസ് സോ ഓഡ് ടു പ്രസന്റ് സോ മെനി തിങ്സ് ആസ് എ ബെസ്റ്റ് പ്രാക്ടീസ്. അപ്പോ അത് നമുക്ക് ശ്രദ്ധിക്കാം. അത് നിങ്ങളൊരു ബ്രെയിൻ സ്റ്റോമിങ് കഴിഞ്ഞതിന് ശേഷം വി വിൽ ഡിസ്കസ് ആൻഡ് കം അപ് വിച്ച് പ്രാക്ടീസ് ഇസ് ഗുഡ്.
പിന്നെ സെക്കൻഡ് വൺ നമ്മൾ കൊടുത്തത് റിസർച്ച് കൾച്ചർ എമംഗ് സ്റ്റുഡൻസ് ആയിരുന്നു നമ്മൾ കൊടുത്തത്. അപ്പൊ ആ സമയത്ത് ഒരു 29 KCST ഫണ്ടഡ് റിസർച്ച് പ്രോജക്ട്സ് ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളുടെ തന്നെ ഒരു ജേണൽ ക്ലബ്ബ് ഉണ്ടായിരുന്നു, ഒരു ഫോറം ഉണ്ടായിരുന്നു. പിന്നെ ഒത്തിരി റിസർച്ച് മെത്തഡോളജി സെമിനാർസ് ആൻഡ് വർക്ക്ഷോപ്പ് നമ്മൾ നടത്തിയിരുന്നു. പിന്നെ അത് കൂടാതെ ഒരുപാട് കുട്ടികൾ, ഏകദേശം ഒരു 130 സ്റ്റുഡൻസ് പേപ്പർ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ നാഷണൽ സെമിനാർസിൽ. അതിൽ സൈക്കോളജിയിലെ രണ്ട് കുട്ടികൾ ഇമ്പാക്ട് ഫാക്ടർ ഉള്ള ജേണലിൽ പബ്ലിഷ് ചെയ്തു, ഒരു 3.2 ഇമ്പാക്ട് ഫാക്ടർ ഉള്ള ജേണലിൽ പബ്ലിഷ് ചെയ്തു. പിന്നെ രണ്ട് BBA സ്റ്റുഡൻസ് ഇന്റർനാഷണൽ സെമിനാർ, ഇന്റർനാഷണൽ കോൺഫറൻസിൽ മലേഷ്യയിൽ വെച്ച്, മലേഷ്യൻ യൂണിവേഴ്സിറ്റി, ഐ ഡോണ്ട് റിമെമ്പർ വിച്ച് യൂണിവേഴ്സിറ്റി വാസ് ദാറ്റ്, അവിടെ പോയി പേപ്പർ പ്രസന്റ് ചെയ്തു. സോ വി തോട്ട് ദാറ്റ് ദിസ് വിൽ ബി ഗുഡ്. അങ്ങനെ ഞങ്ങൾ റിസർച്ച് കൾച്ചർ എമംഗ് സ്റ്റുഡൻസ്, നോട്ട് ടീച്ചേഴ്സ്, എമംഗ് സ്റ്റുഡൻസ് ഞങ്ങളൊരു ബെസ്റ്റ് പ്രാക്ടീസ് ആയിട്ട് ഞങ്ങൾ പറഞ്ഞു. അപ്പൊ അത് നമ്മൾ യു കണ്ടക്ട് എ ബ്രെയിൻ സ്റ്റോമിംഗ് സെഷൻ എമംഗ് യുവർ സെൽഫ് സോ ദാറ്റ് ടു ഐഡന്റിഫൈ വിച്ച് വിൽ ബി ഗുഡ്. ഓക്കേ, ദെൻ ദ ലാസ്റ്റ് വൺ ഈസ് ഡിസ്റ്റിങ്ക്റ്റീവ്നെസ്. കഴിഞ്ഞ ദിവസം കൃഷ്ണ സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഡിസ്റ്റിങ്ക്റ്റീവ്നെസ് എന്ന് പറയുന്നത്, ഞങ്ങൾ റൂറൽ ഏരിയയിൽ നിന്ന് ഒത്തിരി കുട്ടികൾ നമ്മളെ എംപവർ ചെയ്ത് അവര് പ്രൊമിനന്റ് പൊസിഷനിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞു. അത് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. അപ്പൊ അതിനൊരു കേസ് സ്റ്റഡിയും അതിന്റെ ഔട്ട്കം ഒക്കെ ഉണ്ടെങ്കിൽ വി ക്യാൻ തിങ്ക് ഓഫ് ഇറ്റ്. ആൻഡ് ഓഫ് കോഴ്സ് ഇഫ് യു ഹാവ് എനി അതർ ഗുഡ് ബെസ്റ്റ് എന്താ പറയുക ഡിസ്റ്റിങ്ക്റ്റീവ്നെസ് ഉണ്ടെങ്കിൽ ദാറ്റ് ഓൾസോ നമുക്കിവിടെ പറയാം. സോ ദിസ് ഈസ് വാട്ട് 7.3 ദ ലാസ്റ്റ് വൺ. സോ പ്രൊവൈഡ് ദ ഡീറ്റെയിൽസ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻ വൺ എനി വൺ ഏരിയ ഡിസ്റ്റിങ്ക്റ്റീവ് ടു അവർ വിഷൻ, നമ്മുടെ കോളേജിന്റെ വിഷന് മാച്ച് ചെയ്യണം. ദെൻ ഓൾസോ ദ പ്രയോറിറ്റി ആൻഡ് ത്രസ്റ്റ്. പിന്നെ ദാറ്റ് ഡോക്യുമെന്റ് മസ്റ്റ് ബി അവൈലബിൾ ആസ് എ വെബ് ലിങ്ക് ഇൻ അവർ കോളേജ് വെബ്സൈറ്റ്. ദാറ്റ്സ് വാട്ട് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡിസ്റ്റിങ്ക്റ്റീവ്നെസ്. So that's up to IVBP, Institutional Values and Best Practices. Any questions? I can take up your questions if you have, if you want to clarify. Sir, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ. നമ്മുടെ ഇപ്പോൾ പവർ എനർജി സാർ പറഞ്ഞല്ലോ, ഓ നമ്മുടെ അവിടെ ഇപ്പോ സോളാർ 20 KV വെക്കുന്നുണ്ട്, അത് നമ്മുടെ 30 KV കൊണ്ട് വെക്കുന്നു, സ്വാഭാവികമായിട്ടും അത് ആലോചിക്കാം സാറേ. പിന്നെ രണ്ടാമത്തെ കാര്യം ഇൻഫ്രാസ്ട്രക്ചർ ആയിട്ട് പറയാം. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മുടെ ഗ്രൗണ്ട് തൊട്ടടുത്തുള്ള കുട്ടികൾക്കും അതുപോലെ തന്നെ വളയം ചിറങ്ങരയിൽ KCA ആയിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് അവർക്ക് നെറ്റ് പ്രാക്ടീസിനൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമാണല്ലോ. അതെ അതെ. അതിപ്പോ നമ്മള് അവരെ നമ്മളും അവരുമായിട്ട് എഗ്രിമെന്റ് ഉണ്ട്, അത് നമുക്കൊന്ന് നമുക്കത് കാണിച്ചു കൊടുക്കാം. ആഫ്റ്റർ ഓൾ നമ്മള് KCAക്ക് വേണ്ടിയായിട്ട് ഒരു ഗ്രൗണ്ടിന്റെ ഒരു പ്രിപ്പറേഷനിലും ആണ്. മൂന്നാമത്തെ എന്റെ ഒരു സജഷൻ, അത് എങ്ങനെ പെടുത്താൻ പറ്റുന്ന എനിക്ക് അറിഞ്ഞു, എന്റെ മനസ്സിലുള്ള ഒരു ഐഡിയ ആണ്. നമ്മുടെ ഈ റൂറൽ ഏരിയയിലുള്ള കുട്ടികളാണ് പലരും. ഈ പലരും ഭയങ്കര സ്കിൽഡ് ആണ്, ചില കാര്യങ്ങളൊക്കെ പ്രൊഫഷണൽ ആയിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. ഫോർ എക്സാമ്പിൾ കാർപ്പന്ററി, അല്ലെങ്കിൽ പെയിന്റിംഗ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള പെയിന്റിംഗ്. ഈ കുട്ടികൾക്ക് ഒരു ട്രെയിനിങ് കൊടുക്കുകയും അവർക്ക് അവരുണ്ടാക്കുന്ന കാർപ്പന്ററി മോഡൽ അല്ലെങ്കിൽ പെയിന്റിംഗ് മോഡൽ നമുക്ക് അതൊരു യുണീക്ക് ആണല്ലോ, അധികം ആൾക്കാർ ചെയ്യാത്തൊരു കാര്യം, അത് നമുക്ക് എങ്ങനെയെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അത് പറ്റും സാറേ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഈ സാറ് പറഞ്ഞ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള വളരെ ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഡിസൈൻസ് ഉണ്ടല്ലോ, പേറ്റന്റ്സ് ഡിസൈൻസ് ഉണ്ടല്ലോ, ആ ഡിസൈൻസിൽ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം സാറേ. നമ്മള് ഒരു പെർട്ടിക്കുലർ ഡിസൈൻ എവിടെ എക്സിസ്റ്റ് ചെയ്യാത്ത ഒരു ഡിസൈനോ അല്ലെങ്കിൽ ലോഗോയോ, ഈ പെയിന്റിംഗ് ആൾക്കാർ ലോഗോയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡിസൈനായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ, നമുക്ക് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കത് അങ്ങനെ ആലോചിക്കാം. ഞാൻ അതല്ല ചോദിച്ചത്, നമ്മള് അലോങ് വിത്ത് നമ്മുടെ ഈ കരിക്കുലത്തിന്റെ കൂടെ
നമ്മള് ഏതെങ്കിലും ഒരു ജോബിന് കൂടി അവർക്ക് പ്രാക്ടീസ് കൊടുക്കുന്നു എന്ന് സ്കിൽ ട്രെയിനിങ് ആണ് സാർ ഉദ്ദേശിച്ചത്. ട്രെയിനിങ് ആണ് സാർ ഉദ്ദേശിച്ചത്. അവര് ആരെങ്കിലും ഒരാളെ നമ്മളൊരു കാർപ്പന്റർ വെക്കുന്നു, അല്ലെങ്കിൽ നമ്മള് ആരെങ്കിലും ഒരാളെ വെക്കുന്നു, അല്ലെങ്കിൽ ഒരു പെയിന്റിങ്ങിലെ ആരെങ്കിലും ഒരാളെ ഹയർ ചെയ്യുന്നു, അയാളെ കുട്ടികൾക്ക് ഡയറക്ഷൻ കൊടുക്കുന്നു. അപ്പൊ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ അവരെന്തെങ്കിലും മോഡൽസ് ഉണ്ടാക്കുന്നു. നമ്മള് കണ്ടെത്തണം അങ്ങനെയുള്ള കുട്ടികൾ ഉണ്ട്. അങ്ങനെ ചെയ്താൽ അത് നമുക്ക് അത് വേറെ ആരും ചെയ്യാത്തൊരു കാര്യങ്ങളാണ്. ആദ്യം അത് ആലോചിക്കാം സാറേ, അത് ആലോചിക്കാം. ഇപ്പോ ഞാനൊരു കോളേജിൽ പോയപ്പോ കണ്ടത് ഈ നമ്മുടെ ഈ മാറ്റ് ഉണ്ടല്ലോ, ഫ്ലോർ മാറ്റ് സാറേ, ഈ ഫ്ലോർ മാറ്റിന്റെ അവര് ചെയ്തിരിക്കുന്നത് ഫ്ലോർ മാറ്റ് ഉണ്ടാക്കുന്ന ഒരു മെഷീൻ ഉണ്ട്, അതിന് വലിയ എക്സ്പെൻസ് ഇല്ല. അപ്പൊ അവര് ചെയ്തിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ തന്നെ പഠിക്കുന്ന കുട്ടിയുടെ അമ്മ, കുറച്ച് കുട്ടികളുടെ വീട്ടില് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ട്. ഒരു കാര്യം, അവർക്ക് ഹസ്ബൻഡ് ഒന്ന് വിഡോവാണ്, ഒന്ന് രണ്ടുപേര് വിഡോവാണ്, പിന്നെ ഒന്ന് രണ്ടുപേര് ഇങ്ങനെ ഡിവോഴ്സ് ആയവരാണ്. അപ്പൊ അങ്ങനെ ഒരു ഏഴ് അമ്മമാരെ അവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, അവർ കോളേജിൽ വരുമ്പോൾ അവരുടെ കൂടെ അമ്മമാര് കൂടി വരും. എന്നിട്ട് അവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ മാറ്റ് ഉണ്ടാകും. ഈ മാറ്റ് എന്ന് പറയുന്നത് മാറ്റ് എടുക്കാനും ആൾക്കാരുണ്ട് ഇത് കൊണ്ടുപോകാൻ. അപ്പൊ അതിന് ഒരു മണിക്കൂറിനോ അല്ലെങ്കിൽ ഇല്ല, അതിന്റെ ലെങ്ത്തിനാണ്, ആ മാറ്റ് ഉണ്ടാക്കുന്ന ലെങ്ത്തിന് ഇത്ര പൈസ എന്നുള്ളതാണ്. അപ്പൊ അത് അവർക്ക് ഈ വരുന്ന അമ്മമാർക്ക് ഉപയോഗിക്കാം. അപ്പൊ ആ രീതിയിൽ ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊരു എന്താ പറയാ, ഈ പറഞ്ഞ ഒരു ഔട്ട്കം നമുക്ക് ഉണ്ടാക്കാൻ പറ്റണം. അങ്ങനെയാകുമ്പോഴത് ബെസ്റ്റ് പ്രാക്ടീസ് ആവുള്ളൂ. അതാ എന്റെ മനസ്സിലൊരു തോട്ട്. ഇപ്പൊ നമ്മള് സാറ് നേരത്തെ പറഞ്ഞ സോളാർ പറയുമ്പോൾ നമ്മളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി, നമ്മള് എനർജി ജനറേറ്റ് എന്ന് പറയുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു ഡയറക്റ്റ് സാധനമാണ്, അതൊരു നമുക്കൊരു ബെസ്റ്റ് എന്ന് പറയാനില്ല. സമയം ഇതിപ്പോ നമ്മള് സ്കിൽ ട്രെയിനിങ് നമ്മൾ പറയുമ്പോ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും കോളേജിലും പൊതുവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം സ്കിൽ ട്രെയിനിങ് ആയിട്ട് ഉപയോഗിക്കാം. ഒരു സ്കിൽ ട്രെയിനിങ് സെന്റർ ആണെങ്കിൽ നമുക്ക് പിന്നെ ആ സ്കിൽ ട്രെയിനിങ് സെന്റർ വെച്ചിട്ട് കുറെ പേർക്ക് ജോലിയും കിട്ടുന്നുണ്ടെങ്കിൽ ദാറ്റ് വിൽ ബി എ ബെസ്റ്റ് പ്രാക്ടീസ് ഡെഫിനറ്റ്ലി. അവരിവിടുന്ന് പോയാലും അവർക്ക് എന്തെങ്കിലും ഒരു ലൈവ്ലിഹുഡ് എന്നുള്ള രീതിയിലേക്ക്. പിന്നെ ഒരു കാര്യം, വളരെ മുമ്പ് നടന്ന ഒരു കാര്യമാണ്, നമുക്കത് ഇപ്പൊ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ അടുത്തൊരു എൽ പി സ്കൂൾ ഉണ്ടായിരുന്നു, അത് അവര് കൺസ്ട്രക്ട് ചെയ്യുന്ന സമയത്ത് അവരൊരു നമ്മള് പഞ്ചായത്ത് നമ്മളോട് ചോദിച്ചു അക്കോമഡേഷൻ കൊടുക്കാമോ എന്ന് ചോദിച്ചു. മോർ ദാൻ വൺ ഇയർ ആ എൽ പി സ്കൂൾ നമ്മുടെ കോളേജിലെ വർക്ക് ചെയ്ത്. എങ്ങനെ സാർ എന്ന് പറഞ്ഞത്? അതായത് ആ സ്കൂള് അവര് അവര് അത് ഡിമോളിഷ് ചെയ്തിട്ട് വീണ്ടും കൺസ്ട്രക്ട് ചെയ്യായിരുന്നു. അപ്പൊ അവർക്ക് ആ പഞ്ചായത്തിൽ വേറെ ഒരു സൗകര്യം വേറെ ഒരു വിധത്തിലും കിട്ടി. അപ്പൊ അവർ നമ്മളോട് ഒന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് തരാമോന്ന് ചോദിച്ചു. ആ എൽ പി സ്കൂളിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും മോർ ദാൻ വൺ ഇയർ നമ്മുടെ സ്കൂളിലാണ് അവർ വർക്ക് ചെയ്തത്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആണ്. സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് കുഴപ്പം എന്താണെന്ന് വെച്ചാല്, ഇനി നടന്നത് കുറച്ചും കൂടി ഈ നമ്മുടെ പീരീഡിന് കുറച്ചും കൂടി മുമ്പിലാണ്. സാർ അത് നമ്മളെ എക്സ്റ്റെൻഡ് ചെയ്ത് എങ്ങനെയാന്ന് വെച്ചാൽ, സാർ ഈ പറഞ്ഞത് കഴിഞ്ഞ ഞാക്ക് പീരീഡിലായിരുന്നു. എന്നിട്ട് ആ സ്കൂളിനെ നമ്മള് ഒരു മൂന്ന് വർഷവും കൂടെ നമ്മള് ഏറ്റെടുത്തേക്കായിരുന്നു സാറേ. മൂന്ന് വർഷത്തേക്ക് സാർ അവിടെ പറഞ്ഞതുപോലെ ആ സ്കൂളിന് വേണ്ട സൗകര്യങ്ങളും കമ്പ്യൂട്ടറും ഇതുമെല്ലാം നമ്മള് കൊടുക്കുകയും നമ്മുടെ കുട്ടികൾ അവിടെ ചെന്ന് അവർക്ക് വേണ്ട ട്രെയിനിങ്ങും ടീച്ചർമാർക്ക് വേണ്ട ട്രെയിനിങ്ങും കൊടുക്കുകയും ചെയ്തിരുന്നു. ഒരു മൂന്ന് വർഷം കൂടെ കഴിഞ്ഞപ്പോ അവരുടെ സ്വന്തം ഇതിലും അവർക്ക് ബാക്കിയുള്ള ഫണ്ടുകളിൽ എം എൽ എ ഫണ്ടിൽ നിന്നൊക്കെ ആവശ്യത്തിന് വന്നപ്പോ നമ്മള് പതുക്കെ ആ ഒരു സ്കൂള് സെൽഫ് സസ്റ്റൈൻ ആന്ന് പറഞ്ഞ് നമ്മളത് വിട്ട് അതിന്റെ റിപ്പോർട്ട് അങ്ങനെ തന്നെ എഴുതുകയും ചെയ്തു. അത് ഈ പീരീഡിൽ അപ്പൊ രണ്ടു വർഷവും കൂടെ നമ്മളത് കണ്ടിന്യൂ ചെയ്തു. അത് അത് ഉപയോഗിക്കാം സാർ, ഈ പീരീഡിൽ രണ്ടു വർഷം കൂടി നമുക്ക് വി കൻ ക്ലെയിം ദാറ്റ്, നോ ഇഷ്യൂസ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് കെമിസ്ട്രിയും ഈ സ്കൂളിൽ തന്നെ പോയി കുട്ടികളെ സോപ്പ് ഉണ്ടാക്കാനും അതിനുള്ള ഒരു ട്രെയിനിങ്ങും ഒരു നല്ല പരിപാടി നടത്തിയിരുന്നു. എക്സ്റ്റൻഷൻ ആക്ടിവിറ്റി ആണ് പറഞ്ഞ പോലെ ബെസ്റ്റ് പ്രാക്ടീസ് നമ്മൾ ഒരു ലെവലിൽ നിന്ന് അടുത്ത ഇൻസ്റ്റിറ്റ്യൂഷനിലെ മുഴുവൻ ഇത് വേറൊരു ഡിപ്പാർട്ട്മെന്റും അവർക്ക് ചെയ്തിരുന്നു സാർ. അപ്പൊ മൂന്ന് ഡിപ്പാർട്ട്മെന്റ് ചെയ്ത് അന്ന് ആ ഒരു ഉദ്ദേശത്തിലായിരുന്നു അത് തുടങ്ങിയത് സാർ പറഞ്ഞ പോലെ. അപ്പൊ സർവീസ് ലേണിംഗ് എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് ആലോചിക്കാം സാർ. കഴിഞ്ഞ വർഷം ഈ വർഷവും അതുപോലെ നമ്മളൊരു ട്രെയിനിങ് ക്ലാസ്സുകൾ നമ്മൾ കൊടുത്തിരുന്നു പ്ലസ് ടു കുട്ടികൾക്കാണ് തോന്നുന്നു. രമ്യ ടീച്ചറാണ് അത് കോർഡിനേറ്റ് ചെയ്തത്. രമ്യ ടീച്ചർ നമ്മളിത് പറഞ്ഞ പർട്ടിക്കുലർ ഒരു സ്കൂളിനെ തന്നെ നമ്മൾ ഡിപ്പാർട്ട്മെന്റുകളും കൊടുത്ത് നമ്മൾ അവരെ റിപ്പോർട്ട് ചെയ്തിരുന്നു സാർ.
അത് നമുക്ക് ഇത് ഈ ഒരു പ്രാക്ടീസ് നമുക്ക് ആലോചിക്കാം കേട്ടോ, ഇപ്പൊ പറഞ്ഞ കാരണം എല്ലാവരുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട് ഇപ്പൊ ഇതില്. വി കൻ തിങ്ക് ഓഫ് ഇറ്റ്. അപ്പൊ ഇതേപോലെ ഒന്നൊരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഒന്ന് ഇരുന്നാ മതി. നമ്മുടെ ഒരു പ്രോബ്ലം നമ്മുടെ ഈ പെൺകുട്ടികളുടെ വാഷ്റൂമിന് നമുക്ക് പ്രോബ്ലം ഇല്ല, കാരണം അതെല്ലാം പക്ഷെ ആൺകുട്ടികളുടെ വാഷ്റൂമിന് ഇത്തിരി പ്രോബ്ലംസ് ഉണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ അതിനകത്ത് റെയിൽ ഇല്ല, അതുപോലെ തന്നെ ഫിസിക്കലി ഹാൻഡിക്കാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് പോകാൻ. പക്ഷെ എന്തായാലും ഞാൻ അതിലേക്കുള്ള വഴികളൊക്കെ ഇപ്പൊ ടാർ ചെയ്ത് കൃത്യമായിട്ട് ചെയ്യാൻ ഈ തവണ വരുന്നുണ്ട്, കംപ്ലീറ്റ് ആയി ടാർ ചെയ്യുന്നു. പിന്നെ അവിടം വരെ എത്താനുള്ള ആക്സസ് ഒക്കെ അവർക്ക് വളരെ എളുപ്പം. ഒരു ബാത്റൂം മതി സാറേ, ഒരു ബാത്റൂം ഒരു വാഷ് ബേസിൻ ഒക്കെ നമ്മൾ ചെയ്തു കൊടുത്താൽ മതി. അതിനോട് അറ്റാച്ച് ചെയ്തില്ലെങ്കിലും വേറെ എവിടെയെങ്കിലും ചെയ്താലും മതിയല്ലോ. ഓ പിന്നെ മതി മതി, നമുക്ക് ചെയ്തു കൊടുക്കാം. ഇനി സാറ് ഈ പറഞ്ഞ കാര്യവും ഞാൻ ഗൗരവമായിട്ട് ആലോചിക്കുന്നുണ്ട്. ഈ ഒരു ഷട്ടിൽ ഇൻഡോർ എങ്കിലും എന്നൊരു ധാരണ ഇപ്പൊ ഉള്ളിലുണ്ട്. അതെ അതെ, അതെ അതെ, അല്ലെങ്കിൽ അതൊരു ഗ്യാപ്പ് ആയിട്ട് അവിടെ കിടക്കും സാറേ ആ പ്രസന്റേഷൻ സമയത്ത്. കാരണം പ്രിൻസിപ്പിൾ പ്രസന്റ് ചെയ്യുമ്പോ ഏറ്റവും അവസാനം ഇത് പറയണം, റെക്കമെൻഡേഷൻസ് ഓഫ് പ്രീവിയസ് വിസിറ്റ് ആൻഡ് ഇറ്റ്സ് ഫുൾഫിൽമെന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ലൈഡ് നമ്മൾ വെക്കണം. ഞാൻ ഇതിന് മുമ്പ് തന്നെ ക്ഷമിച്ചു കഴിഞ്ഞാൽ ഇൻഡോർ സ്റ്റേഡിയം ഒരു ഡ്രോബാക്ക് ആയിട്ട് അവർ എടുത്തിട്ടുണ്ട് എന്നുള്ളൊരു ധാരണ അവർ ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോ മനുവൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടാവായിരിക്കാം. പക്ഷെ അതായത് വിട്ടുപോകും സാറേ, വിട്ടുപോകും നമ്മള്, കാര്യമായിട്ട് വന്നില്ല. പിന്നെ നമുക്കും നമ്മളോടും സജസ്റ്റ് ചെയ്തിരുന്നു കേട്ടോ, NCC എയർ വിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. NCC ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ എയർ വിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നു, നേവൽ വിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ ഇതേ പ്രശ്നം നമുക്കുണ്ട്, നേവൽ ഇതില്ല, സ്ലോട്ട് ഫ്രീ ഇല്ല. പക്ഷെ നമ്മളതായത് ആ ലെറ്റർ കൊടുത്ത് അവരോട് പറഞ്ഞു നമുക്കത് കിട്ടാൻ ഇതില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതെ, അത് കാണിക്കാം സാറേ, വേറെ ഒന്ന് പ്രവാഹമല്ലല്ലോ, നമ്മള് താല്പര്യം എടുക്കായിട്ടല്ലോ. പിന്നെ അവർ ചോദിക്കുന്നത് ഫ്യൂച്ചർ പ്ലാൻസ് ആണ്, നമ്മൾ കുറച്ച് ഫ്യൂച്ചർ പ്ലാൻ നമുക്ക് പറയാം. ഇനി വേറെന്തെങ്കിലും ഉണ്ടോ ടീച്ചേഴ്സിന് ചോദിക്കാൻ? പിന്നെ നമുക്കൊരു തെട്ടി അതൊന്നും ഇതിനെ കുറിച്ച് നിങ്ങളിപ്പോ ചിന്തിക്കണ്ട ഒന്നും. അപ്പൊ ഞാൻ പറയാൻ വേണ്ടി പറയാണ്, ദേർ ഈസ് എൻ ഓപ്ഷൻ ടു ഓപ്റ്റ് ഔട്ട് മെട്രിക്സ് അപ് ടു മാക്സിമം 30 വെയ്റ്റ്. അത് നമുക്ക് ക്രൈറ്റീരിയ 1-7 നമുക്കൊന്നും പറ്റില്ല, പിന്നെ ഒരു ക്രൈറ്റീരിയയിൽ 10 വെയ്റ്റ് മാക്സിമം പറ്റുള്ളൂ. അതിനെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കണ്ട, നമുക്ക് എല്ലാ വെയ്റ്റും നമുക്ക് ക്ലെയിം ചെയ്യാം, പിന്നെ അതൊക്കെ ഏറ്റവും അവസാനം വേണമെങ്കിൽ മാത്രം ആലോചിച്ചിരുന്നാൽ മതി. പിന്നെ once the SSR is ready, we can go for submitting SSR. പിന്നെ DVV അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തു, I don't want to get into that now. എന്നപ്പോൾ നമ്മൾ പറയണ്ട. So this is the new grading system. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ അവരുടെ. അപ്പൊ നമ്മുടെ MES-ന്റെ തന്നെ ഒരു കോളേജ് 3.00 വന്നു, ഇപ്പോഴും ബി ഗ്രേഡ് ആണ് കിടക്കുന്നത്. They went for an appeal, but it was not successful. Still, the grade is 3.00. But 3.00 ആയിക്കഴിഞ്ഞാൽ ബി ഡബിൾ പ്ലസ് നിൽക്കും, എയിലേക്ക് വരില്ല. സോ 3.01 to 3.25 എ ആണ്, ദെൻ 3.26 to 3.5 എ പ്ലസ് ആണ്, ദെൻ 3.51 to 4 എ ഡബിൾ പ്ലസ് ആണ്. അപ്പോ എനിവേ SSV cannot think of A now. We must go for either A plus or A double plus. Definitely. അല്ലേ കൃഷ്ണൻ സാറേ, അല്ലേ? അല്ലാതെ നമുക്ക് അതെ അതെ, that's what excellence also. പിന്നെ A കിട്ടുക എന്ന് പറയുന്ന എക്സലൻസ് അല്ല, A പ്ലസിലേക്കോ അല്ലെങ്കിൽ A double plus ലേക്കോ we must go. അപ്പോ അതിനുള്ള ടീം ഉണ്ട്, വി ആർ ഹാവിംഗ് ടീം, ആൻഡ് ഓൺലി തിങ് ഇസ് ദാറ്റ് വി മസ്റ്റ് സിറ്റ് ടുഗദർ and we must do a department level presentation
പിന്നെ ഏതൊക്കെയാണ് ഇപ്പോ ക്രൈറ്റീരിയക്കാർക്ക് അറിയാം, എന്തൊക്കെയാണ് ഗ്യാപ്പ് എന്ന് നമ്മൾ ഡിസ്കഷനിൽ അറിയാം. ആ ഗ്യാപ്പ് എത്രയും പെട്ടെന്ന് ഒരുമിച്ചിരുന്ന് എത്രയും പെട്ടെന്ന് അത് മെൻഡ് ചെയ്യുക, മീറ്റ് ചെയ്യാം. ദാറ്റ്സ് ഇറ്റ്. ഡ്രോ ബാക്ക് എന്ന് പറയുന്ന റിസർച്ച് സെന്റർ ഇല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം അവര് പറയാൻ പറഞ്ഞതാണ് റിസർച്ച് തുടങ്ങാൻ സാധിച്ചിട്ടില്ല, അതിപ്പോ പെട്ടെന്ന് നമുക്ക് ശരിയാക്കാനും പറ്റില്ലല്ലോ. അല്ല മിസ് നമുക്കിപ്പോ രണ്ട് ഡോക്ടറൽ ഡിഗ്രി ഉള്ള പി ജി ഡിപ്പാർട്ട്മെന്റ് ഏതെങ്കിലും ഉണ്ടോ ഇപ്പൊ നമുക്ക് നിലവിൽ? സാർ ഇപ്പൊ രണ്ട് ഡിപ്പാർട്ട്മെന്റുകളാണ് നമുക്കുള്ളത്. അതില് ഒന്ന് ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ്, അതിൽ ഒരു ടീച്ചറിന്റെ അപ്രൂവലിന്റെ പ്രശ്നം കാരണം നിൽക്കുന്നു. രണ്ടാമത്തെ ഡിപ്പാർട്ട്മെന്റ് കമ്പ്യൂട്ടർ സയൻസ് ഡിപ്പാർട്ട്മെന്റ് ആണ്. അതിപ്പോ ഫസ്റ്റ് കിട്ടിയിട്ടേ ഉള്ളൂ, അപ്പൊ ഞങ്ങൾ ഇത്തവണ അപ്ലൈ ചെയ്യുവാണ് സാറേ. അത് എത്രയും പെട്ടെന്ന് അപ്ലൈ, അതിന് വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ഇല്ല സാറേ, ഇല്ല ഇല്ല, ഞങ്ങളുടെ ഇപ്പൊ അപ്രൂവൽ ആയുള്ളൂ. ഒരു ടീച്ചറുടെ അപ്രൂവൽ പെൻഡിങ് ആയിരുന്നു, അപ്പൊ അപ്രൂവൽ ഇപ്പൊ ആയിട്ടുണ്ട്. ശരി, അല്ല യൂണിവേഴ്സിറ്റി അപ്രൂവൽ ആയാൽ നമുക്ക് കൊടുക്കാന്നേ, കൊടുത്തിടാം നമുക്ക്. പിന്നെ അത് അതിന്റെ വഴിക്ക് വരട്ടെ. പിന്നെ നമ്മളൊന്ന് സിൻഡിക്കേറ്റിലേക്ക് ഒന്ന് കണ്ടേ, ഒന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആവും. ഞങ്ങളുടെ കേസിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ട് നമ്മുടെ കോളേജിലും. പിന്നെ കെമിസ്ട്രി, പിന്നെ ഉള്ളത് ഡിപ്പാർട്ട്മെന്റ് ഏതാ നമുക്ക്? കെമിസ്ട്രി ആണ് ഇപ്പൊ ടീച്ചറും സാറും കൂടെ ഉണ്ട്. അല്ല അപ്രൂവൽ, അപ്രൂവലിന്റെ പ്രശ്നമാണ് സാറേ. അപ്രൂവൽ എന്താണ് പ്രശ്നം സ്പെസിഫിക്കലി? എന്താ ജോയിൻ ചെയ്തിട്ടുള്ളൂ. അത് യൂണിവേഴ്സിറ്റിയിൽ ഒന്ന് പ്രഷറൈസ് ചെയ്താൽ നടക്കുവോ? നമുക്ക് അപ്രൂവൽ പെട്ടെന്ന് ആക്കാൻ പറ്റുമോ? ശ്രമിക്കുന്നുണ്ട് സാറേ. അതാക്കി കഴിഞ്ഞാലേ നമുക്ക് റിസർച്ച് സെന്ററിന്റെ പ്രപ്പോസലും കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിലേ, ഓതോറിറ്റീസിനെ കണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ നല്ലതാ. പിന്നെ അത് വല്ലാണ്ട് നമ്മുടെ ഇതിനൊന്നും എഫക്റ്റ് ഇല്ല കേട്ടോ, നമ്മുടെ നാക് ഗ്രേഡിനൊന്നും ഇത് എഫക്ട് ചെയ്യില്ല. കാരണം ആകെ രണ്ട് സ്ഥലങ്ങളിൽ അവർ ചോദിക്കുന്നുള്ളൂ റിസർച്ച് സെന്ററിന്റെ കാര്യം, റിസർച്ച് ഗൈഡിന്റെ കാര്യം. ആകെ ആകെ നാല് എട്ട് വെയിറ്റ് എന്തേന് വരുള്ളൂ, അത് നമ്മൾ എഫക്ട് ചെയ്യില്ല. പിന്നെ പ്യൂരിറ്റിയും വരുമ്പോൾ അവർ ദേ വിൽ ബി ആസ്കിംഗ് അബൌട്ട് റിസർച്ച് സെന്റേഴ്സ് ആൻഡ് ബൈ ദ ടൈം ഹോപ്പ്ഫുള്ളി വിൽ ബി ഗെറ്റിംഗ്, നമുക്ക് കിട്ടുമായിരിക്കും, നമ്മൾ പുറകിൽ നിന്ന് കിട്ടുമായിരിക്കും. ഇപ്പൊ നമ്മുടെ ഒരു പ്രോബ്ലം സാർ ഈ ഇപ്പോഴത്തെ സിറ്റുവേഷനാണ്. കാരണം സാധാരണ ഇതില് റെഗുലർ ആയിട്ട് എല്ലാവരും വരികയും ഒക്കെ ആണെങ്കിൽ ആ ഒരു നമ്മുടെ ആക്ടിവിറ്റീസ് ഒരുപാട് ആക്സിലറേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ ഓൺലൈൻ ഒക്കെ ആവുമ്പോ അതിന് സാറിന് അറിയാലോ അതിൻ്റെതായ കുറെ വലിയ പ്രോബ്ലം ആണ്. ഞാൻ എന്നിട്ട് ഇപ്പൊ ഇവരോട് പറയാറുണ്ട്, ഒരു 10 പേരെങ്കിലും എങ്ങനെയെങ്കിലും ഈ തന്നെ സിറ്റുവേഷനിലല്ല വരാൻ പറ്റുന്ന സമയമുണ്ട്, 10 പേരെങ്കിലും നിങ്ങളുടെ ഒരു ദിവസം വന്ന് അങ്ങനെ വരുമ്പോ അതിങ്ങനെ ടൈം വെച്ചിട്ട് ഓരോരുത്തർ വന്നു കഴിയുമ്പോ ഒരുപാട് ഐഡിയ അങ്ങനെ വരുമല്ല. ഈ ഐഡിയ ഒന്ന് കൺസോളിഡേറ്റ് ചെയ്ത് സാധിക്കുന്നതിലൂടെ എപ്പോഴും പറയാറുണ്ട് ഈ കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ ഈ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഭയങ്കരമായിട്ട് നമ്മളെ അഡ്വേഴ്സായിട്ട് ഇതൊരു 2 weeks ഒക്കെ ഉണ്ടാവുള്ളൂ സാറേ. അതുവരെ നമുക്ക് ഈ ഓൺലൈൻ ഒരു ചെറിയ ഗ്രൂപ്പ്, ലാർജർ ഗ്രൂപ്പ് ആകുമ്പോഴാണ് ഇതിന്റെ എഫക്റ്റീവ്നെസ്സിന് പ്രശ്നം. ഒരു ചെറിയ ഗ്രൂപ്പാണെങ്കിൽ ഇറ്റ് വിൽ ബി ഓൾവേസ് എഫക്റ്റീവ്. ഇപ്പൊ ഇന്നലെ അത് ഇപ്പോ ഓരോ ഓരോ ക്രൈറ്റീരിയക്കാരൊക്കെ കൂടുന്നതോടെ എഫക്റ്റീവ് ആക്കാം നമുക്ക്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇനി നമ്മൾ അങ്ങനെ റെസ്റ്റ് ചെയ്യാനുള്ള സമയമല്ല, ഇനിയിപ്പോ നമ്മള് ഫുൾ ഫ്ലഡ്ജഡ് ആയിട്ട് ആക്ട് ചെയ്യേണ്ട സമയമാണ് ഇനി. കാരണം സെപ്റ്റംബർ ആണ് നമ്മൾ, ഇനിയിപ്പോ നമ്മള് കുറച്ചുപേര് ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്നും അവിടെ വന്നുകൊണ്ടിരുന്നാൽ കാര്യങ്ങൾ ഇങ്ങനെ ഭംഗിയായിട്ട് പോകും. ഞാൻ പറഞ്ഞു മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് എന്ത് സപ്പോർട്ട് വേണോ ഞങ്ങൾ റെഡിയാണ്. നമ്മുടെ വിത്തിൻ അവർ ലിമിറ്റേഷൻ അതല്ലേ പറയാൻ പറ്റും. എപ്പോഴും നമ്മൾ അവരോട് പറയാറുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞാൽ മതി, ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സാറ് നേരത്തെ പരിചയപ്പെട്ടില്ല, കഴിഞ്ഞ തവണ എ വാങ്ങിച്ച ആളാണ്. അത് പുള്ളി അതിനകത്ത് ഒരുപാട് രാവിലെ വന്ന് രാവിലെ 8 വന്നു കഴിഞ്ഞാൽ രാത്രി 10 പോവാറ്. അത് വേണം സാറേ, ആ കമ്മിറ്റ്മെന്റ് ഇല്ലാതെ നമുക്കിത് നടക്കില്ല. കാരണം
ഇവിടെ ഭയങ്കരമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു. അപ്പൊ ആ ഒരു റിപ്പോർട്ട് ഉണ്ട്. അപ്പൊ സാറ് രാവിലെ 8 മണിക്ക് വന്ന് രാത്രി 10 മണിക്ക് പോകുമ്പോ കൊറേ ആൾക്കാരും കൂടെ അതിന്റെ കൂടെ ഇങ്ങനെ നിക്കല്ലേ. അതെ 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 അതെ. വലിയൊരു സാറും സാറിന്റെ സമയത്ത് ഇങ്ങനെ തന്നെ ആയിരുന്നല്ലോ സാറിന്റെ കോളേജ്. ആ പിന്നെ നമ്മള് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാലേ, രാത്രി ഇവിടെ എത്തുമ്പോ 2 മണിയൊക്കെ ആവും സാറേ. അത് ഞാൻ മാത്രമല്ല കേട്ടോ സാറേ, ഒരു ഗ്രൂപ്പ് പിന്നെ ഓരോ ദിവസം ഓരോ ക്രൈറ്റീരിയക്കാരായിരിക്കും എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതാണ് ആ ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോ ഒരാള് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അതൊരു വലിയൊരു വലിയൊരു ഇതായിട്ട് തന്നെ പൊക്കോളും പിന്നെ. അതെ അതെ അതെ. അല്ല ഇവര് മറ്റേ ഇവരെല്ലാ ഗ്രൂപ്പുകളും ആക്റ്റീവ് ആണ് സാറേ. അപ്പൊ അവരെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ ഒരു ടൈം ലൈൻ വെക്കണം എല്ലാത്തിനുമേ. ഓരോ ടൈം ലൈൻ എന്ന് മീറ്റ് ചെയ്യണം, എന്തൊക്കെ നമ്മൾ മീറ്റ് ചെയ്യും, എന്ന് നമ്മളത് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ള ഒരു ടൈം ലൈനോട് കൂടെ പോകണം. സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ അതങ്ങ് തുടങ്ങാൻ പറഞ്ഞു. അതെ അതെ. ഒരിക്കൽ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്റെ നമ്മുടെ മനസ്സിൽ അതാണല്ലോ. അതെ അതെ അതെ. ഇത്രയും ദിവസമുള്ളൂ, ഇത്രയും ദിവസമുള്ളൂ, ഇത്രയും ദിവസമുള്ളൂ എന്ന് തോന്നി വരുമ്പോ തന്നെ ഒരു വല്ലാത്തൊരു വ്യക്തി നമ്മളിൽ ഉണ്ടാക്കും. കൃഷ്ണമാരെ പറയാനില്ലേ? കൃഷ്ണമാരെ ഇല്ല സാറേ, ഞാന് എന്റെ സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം സാറേ, ഞാനൊരു വെറുതെ നോക്കി നിക്കലേ ഉണ്ടായിട്ടുള്ളൂ. കാരണം പക്ഷെ എല്ലാവരും എന്റെ കൂടെ ഉണ്ട്. അപ്പൊ അവർക്ക് മുമ്പിൽ ഞാൻ നിന്നു എന്ന് മാത്രം, പക്ഷെ ഐഡിയകളെല്ലാം ഈ മനു ബാക്കി എല്ലാരും കൂടെയാണ്, ഇവരൊക്കെയാണ്. പിന്നെ മാനേവിന്റെ സപ്പോർട്ട് അന്നും ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞ പോലെ തന്നെ രാവിലെ തുടങ്ങിയാലേ പിന്നെ രാത്രി തീരുന്നത് വരെ ഇരിക്കുകയാണ്. അത് ലേഡീസ് സ്റ്റാഫും ജെന്റ്സും എല്ലാവരും, ഞങ്ങളുടെ അവിടെ കൂടുതലും ലേഡീസ് ആണ്. എങ്കിൽ പോലും അവരെല്ലാവരും, അവര് പലരും ഹോസ്റ്റലിൽ താമസിക്കുന്നവരല്ല, എന്നാലും ഹോസ്റ്റലിൽ വന്ന് താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് അപ്പൊ ഞാൻ അതിലൊരു കാഴ്ചക്കാരനെ പോലെ ഞാൻ നിൽക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാല്. പക്ഷെ ഫുൾ സപ്പോർട്ട് കിട്ടിയിരുന്നു. അത് ഒരു കമ്മിറ്റ്മെന്റ് എല്ലാവർക്കും ഉണ്ടായിരുന്നു സാറേ, ഉണ്ടായിരുന്നു. അതെ, ഇപ്പോഴും സാറേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് നമ്മുടെ അവിടുന്ന് ഈ രീതിയിലുള്ള ഇത് ഇപ്പോഴും നമുക്ക് കിട്ടും, സംശയമല്ല. കാരണം ആരും മോശക്കാരില്ല സാറേ, നമ്മുടെ അവിടെ ഒരു സ്റ്റാഫും മോശക്കാരില്ല. അപ്പോ നമുക്ക് അവരെ ഒന്ന് ട്രാക്കിലേക്ക് കൊണ്ടുവന്നാൽ അത് അങ്ങ് ആയിക്കോളും. ഇപ്പൊ തന്നെ ആയിട്ടുണ്ട് സാറേ, എനിക്ക് തോന്നുന്നു ഈ 7 ദിവസത്തെ ഇത് കഴിയുമ്പോ തന്നെ അവർ ആയിട്ടുണ്ട്, ട്രാക്കിൽ വീണിട്ടുണ്ട്. ആയിക്കോളും, പെട്ടെന്ന് അവര് പലരും തന്നെ വിളിച്ചു സാറേ. അത് സാറിന്റെ ക്ലാസ് വളരെ അത് ഞങ്ങൾക്ക് ഭയങ്കരമായ ഒരു എൻതൂസിയാസം തോന്നുന്നുണ്ട്. അവര് പലരും എന്നോട് പറഞ്ഞു. ഞാൻ നേരത്തെ സാറിനോട് ചോദിച്ചില്ലേ നമ്മുടെ ഒരു വലിയ ഗിഫ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സാറ് നേരത്തെ പറഞ്ഞ പോലെ സമരം അല്ലെങ്കിൽ അവിടെ ചെന്ന് പരാതി പറയുന്ന ഒരൊറ്റ ടീച്ചർ പോലും അറിയില്ല. യു സി കോളേജ് സാർ ഓർമ്മ ഉണ്ടാവുന്ന അറിയില്ല, യു സി കോളേജിലാണല്ലോ ആദ്യം നാക്ക് വന്ന സമയത്ത് സമരമായിരുന്നു. ഓ സാറേ, അത് കഴിഞ്ഞ ഓട്ടോണോമസിന്റെ സമരം, ഇപ്പൊ ഓട്ടോണോമസ് വീണ്ടും ആ കോളേജ് കൊടുത്തിരിക്കുക. സമരമായിരുന്നു. സാറ് നമുക്ക് ചെയ്ത ഉപകാരം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം 7 ദിവസം ഇത്രയും തരത്തിലുള്ള ഒരാള് 7 ദിവസം നമുക്ക് വേണ്ടി ചെലവഴിക്കുക എന്ന് പറയുന്നത് ഗ്രേറ്റ്. കാരണം വെച്ച് കഴിഞ്ഞാല് പലപ്പോഴും പലരും അതിന് തയ്യാറാവില്ല. പിന്നെ സാറിനോട് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത് സാറേ, ഞാൻ പറയാം, ഞങ്ങൾക്കിപ്പോ വേറൊരു കോളേജ് കൂടി ഇങ്ങനെ ഏകദേശം നാക്കിന്റെ അടുത്തേക്ക് പോകും. പക്ഷെ അതിന് ഇതല്ല, ഈ ഒരു സിറ്റുവേഷനും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു അറ്റ്മോസ്ഫിയറും അല്ല അവിടെ ഉള്ളത്. അപ്പൊ ഞാനത് അവരോട് ഒരിക്കലും പറയാം. ഞാൻ സാറിന്റെ ഈ ഇത് കഴിഞ്ഞിട്ട് സാറിന്റെ ഒരു ദിവസത്തെ ക്ലാസ് എങ്കിലും കൊണ്ടുപോയിക്കോളാം, ഒരു ദിവസത്തെ ക്ലാസ് എങ്കിലും നല്ലതായിരുന്നു. ഓക്കെ സാർ, ഞങ്ങള് മാനേജ്മെന്റിന്റെ ഭാഗത്തും കോളേജിന്റെ ഭാഗത്തും ഞങ്ങൾ സാറിനോടെല്ലാം നന്ദി പറയാണ്. ഞാൻ ഇനിയും സാറിനെ കോണ്ടാക്ട് ചെയ്തോളാം. എനിക്ക് കോളേജിൽ ഒരിക്കൽ കൂടി വരണമെന്നുണ്ട്, കാരണം അത്രയും കൊല്ലം മുമ്പ് വന്നതാണ്. അന്ന് സാർ ഒരു ബിൽഡിംഗേ ഉള്ളൂ നമുക്ക്, റൗണ്ട് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ്. അതേ ഉള്ളൂ, ഇപ്പൊ മാറി സാറേ, ക്യാമ്പസ് ഭയങ്കരമായിട്ട് മാറി ഇപ്പൊ. അതെ, അത് കണ്ടാ കൊള്ളാം. ഒരു ദിവസം വരാൻ സാർ. ഒരു ദിവസം വരൂ സാറേ, സ്വാഗതം സാറേ, വരൂ, സന്തോഷേ ഉള്ളൂ. എന്നാ ഓക്കെ സാർ, ഞാൻ ലെഫ്റ്റ് ആയിക്കോട്ടെ.
ഓ ആയിക്കോട്ടെ സാറേ, ഓക്കെ താങ്ക് യു, താങ്ക് യു സാർ. ഓക്കെ സാർ, ഓക്കെ താങ്ക് യു സാർ. ഓക്കെ താങ്ക് യു കൃഷ്ണകുമാർ സാർ. മനുശങ്കർ സാറേ, അപ്പൊ ഇനി എന്തെങ്കിലും ഒക്കെ ചോദിക്കാനുണ്ടോ? പ്രിൻസിപ്പൽ മാം, ഓ മാം പറഞ്ഞോളൂ. മുമ്പോട്ടുള്ള പോക്കിലേ സാറ് കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഏതോ ഒരു കോളേജിന് ക്രൈറ്റീരിയ സേവനയിൽ നിന്ന് തുടങ്ങിയായിരുന്നു അവിടെ. ഞങ്ങള് ഡയറക്റ്റ് ചെയ്യണം, ഇനി എന്ത് ചെയ്യണം? ഓ ഇനി ഇപ്പൊ ടീച്ചറെ ചെയ്യാനുള്ളത്, ഒന്ന് നമ്മള് മൊമെന്റം, ഇപ്പൊ മറ്റേ COVID-19 സെക്കൻഡ് വേവ് തേർഡ് വേവ് ഇറ്റ് ഡസന്റ് മാറ്റർ, നമുക്ക് വി മസ്റ്റ് ഗെറ്റ് അക്രെഡിറ്റഡ് and we must move forward. അതായിരിക്കണം നമ്മുടെ സ്ട്രാറ്റജി. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ ലോക്ക്ഡൗൺ ആയിരിക്കാം, വെക്കേഷൻ ആയിരിക്കാം, അതൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല. നമ്മൾ ടൈം ലൈൻ ഇപ്പോഴേ കുറിച്ചിടുക. ഇപ്പൊ എല്ലാ മീറ്റിംഗിലും പ്രിൻസിപ്പളോ IQAC കോർഡിനേറ്ററോ അവരൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതാത് ക്രൈറ്റീരിയ ഹെഡ്സ് ഏത് ക്രൈറ്റീരിയ കണ്ട് അവര് മീറ്റിംഗ് കൂടുക. അപ്പോ ഒരാഴ്ചയിലൊരിക്കൽ ക്രൈറ്റീരിയ ഹെഡ്സും IQAC കോർഡിനേറ്ററും പ്രിൻസിപ്പളും ഇരുന്നിട്ട് അവരോട് ഒന്ന് ബ്രീഫ് ചെയ്യാൻ പറയാം. Let them have their own meetings. അത് അവർ കൂടിക്കോട്ടെ. അപ്പൊ നമുക്ക് ബ്രീഫ് ചെയ്യണം. അപ്പൊ അവർ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടോ അത് നമ്മൾ അഡ്രസ് ചെയ്യണം. ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഇമ്മീഡിയറ്റ് ചെയ്യണം, പ്രയോറിറ്റൈസ് ചെയ്യണം. മാനേജ്മെന്റ് റെപ്രസെന്റ് ചെയ്യണം, മാനേജ്മെന്റ് റെപ്രസെന്റ് ചെയ്യണം എത്രയും പെട്ടെന്ന്. ഡാറ്റ കളക്ഷന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, അപ്പോൾ അവർക്ക് കിട്ടാത്ത ഡാറ്റ ഉണ്ടോ, ചിലപ്പോൾ ഓഫീസിന് വേണ്ടി വരും, ചിലപ്പോൾ നമ്മുടെ കോളേജിന്റെ ആനുവൽ റിപ്പോർട്ടിന് വരേണ്ടി വരും. അപ്പൊ ആ ഡാറ്റയൊക്കെ അല്ലെങ്കിൽ IQAC എന്ന് വരേണ്ടിയും, ചിലപ്പോ ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ് നല്ലതല്ലാത്തതുകൊണ്ട് ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഇടപെടണം, പരിഹരിക്കപ്പെടണം. ഇതാണ് ഇപ്പൊ നമ്മളെ ഒരു നമ്മൾ ഇവിടെ ഉപയോഗിച്ച സ്ട്രാറ്റജി. അതാണ് ഞങ്ങൾ ഒരു 33 മീറ്റിംഗ്സ് കൂടിയിട്ടുണ്ടായിരുന്നു, ക്രൈറ്റീരിയ കാര്യമായിട്ടും ജനറൽ സ്റ്റാഫ് മീറ്റിംഗുമായിട്ടും ഒക്കെ കൂടി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് മീറ്റിംഗ് നമ്മള് നടക്കണം, വർക്ക് പ്രോഗ്രസ് ചെയ്യുന്നതിൽ നമ്മൾ മോണിറ്റർ ചെയ്യാനുള്ള ഒരു ടൈം ലൈൻ നമ്മൾ ഉണ്ടാക്കി വെക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യം, ഡിപ്പാർട്ട്മെന്റ് ലെവൽ പ്രസന്റേഷൻ എത്രയും പെട്ടെന്ന് നമ്മൾ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഒരു ഡയറക്ഷൻ കൊടുക്കുക. നമുക്ക് വേണ്ട ഡീറ്റെയിൽസും പ്രൊഫൈൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമ്മളുടെ ഡയറക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെന്റ് ലെവൽ മീറ്റിംഗ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോയിക്കോളും അങ്ങോട്ട്, സെപ്റ്റംബറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇനിയിപ്പോ ചെയ്യേണ്ട ഒരു കാര്യം, SSR ഒരു ഡ്രാഫ്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട ക്വാളിറ്റേറ്റീവ് റൈറ്റപ്പും ക്വാണ്ടിറ്റേറ്റീവ് മെട്രിക്കും ഒക്കെ ആയി കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് വേണമെങ്കിൽ അനാലിസിസിന് ഇരിക്കാം. ഇത് നമ്മുടെ റെസ്പോൺസ് ഒക്കെ നല്ലതാണോ, ഇനി എന്തെങ്കിലും സാധ്യത ഉണ്ടാവുള്ളൂ, റിഫൈൻ ചെയ്യണോ ഫൈൻ ട്യൂൺ ചെയ്യണോ എന്നുള്ളത് വേണമെങ്കിൽ ഒരു ദിവസം ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് ഇരിക്കാം. നോ ഇഷ്യൂസ്. താങ്ക് യു സർ. മനസ്സാറേ എന്തെങ്കിലും പറയാനുണ്ടോ? സാറേ ഇപ്പൊ പറയാനുള്ളത് എല്ലാവരും ഇപ്പൊ മാനേജർ സാറും അടക്കം പറഞ്ഞു, ഒരു ഒന്ന് രണ്ട് പേര് ഫീഡ്ബാക്ക് പറഞ്ഞാൽ ഇറ്റ് വുഡ് ബി ഗുഡ്. ഞാനപ്പോ അതിലേക്ക് കടന്നു. അപ്പൊ ഇന്നത്തെ എന്തെങ്കിലും ഡൗട്ട് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിക്കുകയും ഫീഡ്ബാക്ക് സെഷനിലേക്ക് കടക്കുകയും വേണം. അപ്പൊ ആദ്യം ഞാൻ എന്റെ ഒരു ഫീഡ്ബാക്ക് പറയാം സാറേ, അവിടുന്ന് തന്നെ തുടങ്ങാം. നമുക്ക് ഇത്തരം ആക്ടിവിറ്റീസും ഇതിനും എല്ലാം കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ സാറിന്റെ ആ പ്രസന്റേഷൻ തുടങ്ങി ഇപ്പോൾ ഇന്ന് 7 തീർന്നതായിട്ട് തോന്നുന്നില്ല. വർക്ക് അന്ന് തുടങ്ങിയതുപോലെ തന്നെ അതേ മൊമെന്റത്തിൽ അതും മെയിൻറ്റെയിൻ ചെയ്യാനും പലരും ഇതിനിടയിൽ ചോദിച്ചതും ഇത്ര വൈകുന്നേരമായിട്ടും സാർ എനർജറ്റിക് ആയിട്ട് എങ്ങനെ ഇത്ര ക്ലാസ് എടുക്കാൻ പറ്റുന്നു എന്നുള്ളതുള്ളൊരു ചോദ്യമായിരുന്നു എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് സാറിന് ഈ ഒരു ഫീൽഡിലൂടെ അല്ലെങ്കിൽ ഇതിനോടുള്ള ഇഷ്ടം കൂടെ കൊണ്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതിപ്പോ എല്ലാവർക്കും ഒരു എനർജി ബൂസ്റ്റിംഗ് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത് സാറേ. അപ്പോ ഇന്നത്തെ ഒഫീഷ്യൽ ആയിട്ടുള്ള നന്ദി പറയാൻ പത്മ ടീച്ചർ തന്നെ പറയുന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു നന്ദിയിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈ ഒരു പ്രോഗ്രാം കൊണ്ട് സാറിന്റെ സപ്പോർട്ട് സ്പീഡ്, ഞങ്ങളുടെ എല്ലാ പ്രോഗ്രാമുകൾക്കും സാറിന്റെ തുടർന്നുള്ള സപ്പോർട്ട് ഉണ്ട്. ഇതിന്റെ അത് പല കാര്യങ്ങളും നമ്മൾ വായിച്ചിട്ടാണെങ്കിലും ചെയ്തതാണെങ്കിലും സാറ് പറയുന്ന ചില പോയിന്റുകൾ അല്ലെങ്കിൽ പലപ്പോഴും ഉള്ള അനുഭവങ്ങള് സാർ അത് പറയുന്നത് ഞങ്ങളും സ്ഥിരം അത് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. വേറെ എവിടെയെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ IQAC സംഭവിക്കാറുള്ളത് ഏതെങ്കിലും ഒരു കോളേജ് ഇൻസ്പെക്ഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം IQAC ഡിപ്പാർട്ട്മെന്റിലോ ഞങ്ങൾക്ക് ഇതേപോലെ എന്തെങ്കിലും വർത്താനം പറയാനുണ്ടാവാറുണ്ട്. അപ്പൊ സാർ ഇത് പറയുമ്പോ അത് കൃത്യമായിട്ട്
നമുക്ക് ഉള്ളിൽ നിന്ന് ഒരാള് തന്നെ വന്ന് പറയുന്നത് പോലെയുള്ള ഒരു ഫീലായിരുന്നു. അപ്പൊ ഇനി കണ്ടിന്യൂണ്ടായിട്ട് സാറ് പറഞ്ഞ പോലെ ഡിപ്പാർട്ട്മെന്റൽ ലെവൽ ആക്ടിവിറ്റീസും ടൈം ലൈനും ഇതുമെല്ലാം ഉണ്ടാക്കിയിട്ട് സാറിനെ ഇടയ്ക്കിടയ്ക്ക് ശല്യപ്പെടുത്തുന്നുള്ളതും കൂടെ ഒരു മുൻകൂർ ജാമ്യം ആദ്യം എടുക്കുകയാണ്. ബാക്കിയുള്ളവരുടെ ഫീഡ്ബാക്കിന് വേണ്ടിയിട്ട് കിടക്കാൻ സാറേ. ഓക്കെ, താങ്ക് യു മനു സാർ. എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെങ്കിലും ഒന്ന് പറയണേ. പോസിറ്റീവ്സിനേക്കാളും നെഗറ്റീവ്സ് ആണ് നമുക്ക് വേണ്ടത് കേട്ടോ, അപ്പൊ അതും പറയൂ. അങ്ങനെയൊന്നും പറയാൻ ഇതുവരെ കിട്ടിയിട്ടില്ല സാർ. ശരി ശരി ശരി, ഓക്കെ ഓക്കെ. പറഞ്ഞതാണ്, പോസിറ്റീവ് മാത്രമേ ഞങ്ങൾക്ക് കാണാനുള്ളൂ ഇവിടെ. സാറിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. അല്ലാതെ അതിനകത്ത് ഈ നെഗറ്റീവ് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഓക്കെ ഷീന പറഞ്ഞോളൂ. സാറേ ഒരുപാട് ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയണ, ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് മുന്നോട്ട് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കിയ മാതിരി ഒരു ഫീലിംഗ് ആണ് കിട്ടിയത്. വളരെ ക്ലിയർ ആയിട്ട് ഓരോ കാര്യങ്ങളും സാർ ഇങ്ങനെ പറഞ്ഞു തന്നു. പിന്നെ അത് മാത്രല്ല, സാറിന്റെ ഒരു എനർജി ശരിക്കും ഞങ്ങളിലേക്കും കൂടെ പാസ് ചെയ്തു എന്നുള്ളത് വ്യക്തമായിട്ട് പറയാൻ പറ്റും സാർ. കാരണം ഇതിനു വേണ്ടി ഇനി ഒരു എഫേർട്ട് എടുക്കണം, ഇതിന്റെ പിന്നിൽ ഇനി കമ്മിറ്റഡ് ആയിട്ട് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു കോൺഫിഡൻസും ആ ഒരു എന്തൂസിയാസും ഒക്കെ സാറിന് ഞങ്ങൾക്ക് പകർന്നു തരാൻ പറ്റി എന്നുള്ളത് ഉറപ്പാണ്. അത് ഷുവറായിട്ടും ഞങ്ങളുടെ എല്ലാവരും തമ്മിൽ തമ്മിൽ സംസാരിക്കുമ്പോഴും ആ ഒരു ഫീഡ്ബാക്ക് തന്നെ ഉണ്ടായിരുന്നു സാറേ. ഒരുപാട് നന്ദിയുണ്ട് സാർ ഈ 7 ദിവസവും ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിന്, എല്ലാം ഇങ്ങനെ ക്ഷമയോടുകൂടി കേട്ട് പറഞ്ഞു തന്നതിന്. ഈവൻ നിസ്സാരമായ ചോദ്യങ്ങളാണെങ്കിൽ കൂടെ സാർ ക്ഷമയോടെ അതൊക്കെ കേട്ട് പറഞ്ഞു തന്നു. ഞങ്ങള് സാറിന്റെ കൂടെ ഉള്ള ഒരാളെ പോലെ ഇങ്ങനെ കണ്ടത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു അതിന്റെ ഒരു റെസ്പെക്ട് ഭയങ്കരമായിട്ട് തോന്നി സാറേ. താങ്ക് യു സോ മച്ച് സർ. താങ്ക് യു ഷീന മിസ്. കൈമൾ സാറ്, ഞാൻ സർവീസ് തുടങ്ങുന്ന കാലത്ത് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിൽ സാർ അവിടെ റിട്ടയർ ചെയ്ത് വന്നിരിക്കുന്നു. സാറ് സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാൻ എന്നും വിചാരിക്കും ഒന്ന് കൈമൾ സാറിനോട് അന്വേഷണം പറയണം എന്ന് പറഞ്ഞു. ശരി ശരി, അപ്പൊ അന്വേഷണം പറയൂ, ഒന്നും കൂടി പറയൂ കേട്ടോ. ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, താങ്ക് യു. ഇന്ന് അരുൺ സാറ് ജോയിൻ ചെയ്തില്ലേ? അരുൺ സാർ എന്ന് കണ്ടില്ല. അല്ല സോറി, അനൂപ് സാറിനെ അരുൺ സാറിനെ എപ്പോഴെങ്കിലും മാറിപ്പോണ്ടോ? സാർ തീർച്ചയായിട്ടും. സാറിന്റെ ഫസ്റ്റ് ക്ലാസ് കഴിഞ്ഞപ്പം ഞാൻ ഇങ്ങനെ ഓരോ ഫാക്കൽറ്റികളെ വിളിക്കുമായിരുന്നു. എന്തെങ്കിലും അതില് അവർക്കുള്ള ഫീഡ്ബാക്ക് എന്തെങ്കിലും കാര്യങ്ങൾ സാർക്ക് പാസ് ചെയ്യേണ്ടതുണ്ടോന്ന് വിചാരിച്ചിട്ട്. അപ്പം മിക്കവർക്കും സാർ എടുക്കുന്ന കാര്യങ്ങൾ ഇതേപോലെ ഷീന ടീച്ചറും മനുവൊക്കെ പറഞ്ഞു. അതിലൊരു എനിക്കും പ്രത്യേകത തോന്നിയത് സാർ, നമ്മൾ ചില ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ ഇത് വലിയൊരു ബാലികേറാ മലയായിട്ട് ചില ക്ലാസ്സുകൾ നമുക്ക് ഫീൽ ചെയ്യും. ഭയങ്കര നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുള്ളത്. പക്ഷെ ഈ ക്ലാസ് നമുക്ക് കേൾക്കുമ്പം അറിയാം ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. അങ്ങനെ ഒരു കോൺഫിഡൻസ് എനിക്ക് തോന്നുന്നു സാർ എല്ലാ സ്റ്റാഫിനും സാറിന്റെ ക്ലാസ്സിൽ നിന്ന് വരുന്നുണ്ട്. വളരെ സിമ്പിൾ ടു കോംപ്ലക്സ് എന്നുള്ള വളരെ ലളിതമായ കാര്യങ്ങൾ സാറ് സിമ്പിളായിട്ട്. ഇതിന് മുമ്പ് നമ്മൾ ക്ലാസ്സുകൾ കുറെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് സാർ, കുറച്ച് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇത്രയും വർക്കുണ്ടോ ഇത്രയും വർക്കുണ്ടോ എന്നുള്ളൊരു ഉള്ളിലൊരു മനോഭാവം എല്ലാവരുടെയും ഉണ്ടായിരുന്നു. ബട്ട് ഈ ഒരു ക്ലാസ് ഓരോ സെഷൻ കഴിയുമ്പോഴും എല്ലാവർക്കും അതൊരു ഈസി ആയിട്ടുള്ള സംഗതിയെ തോന്നി. പിന്നെ ഈ ക്ലാസ് കുറച്ചുകൂടെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു സാർ, അത് എന്തുകൊണ്ടോ ഒന്ന് നടന്നില്ല. പക്ഷെ അത് ഇന്ന് കുറച്ചു പേര് ആ ഒരു അഭിപ്രായം നമ്മൾ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ വളരെ നന്നായിരുന്നു. പക്ഷെ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ നടക്കേണ്ട സമയമുണ്ടാവും നമ്മൾ വിചാരിച്ചാൽ. ഇത് റൈറ്റ് സമയം തന്നെയാണെന്നാണ് ഞാൻ സാർ വിശ്വസിക്കുന്നത്. വളരെ ഇൻഫോർമേറ്റീവും അത് ഒരു നോളജ് സാർ ഉള്ളത് നമുക്ക് വേറൊരാൾക്ക് പകർന്ന് നൽകുമ്പോൾ അവർക്ക് കൂടി അത് അത്രയും സ്കൂൾ സാർ കൊടുക്കുന്ന രീതിയിൽ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് വലിയൊരു ക്ലാസ്. അത് ഇവിടെ സംഭവിച്ചിട്ടുണ്ട് സാർ. സാറിനോടുള്ള എൻ്റെ ഒരു നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുന്നു സാർ. താങ്ക് യു, താങ്ക്സ് എ ലോട്ട് സാർ. താങ്ക് യു അനൂപ് സാർ. കാരണം അനൂപ് സാറാണ് ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് എന്നെ ശല്യം ചെയ്തുകൊണ്ടിരുന്നത്. 2-3 തവണ വിളിച്ചിട്ടുണ്ട് സാറ്.
ബിന്ദു ടീച്ചർ ഇന്ന് കേറിയില്ല. ബിന്ദു ടീച്ചർ എല്ലാ നാക്ക് ഇൻസ്പെക്ഷനും ആദ്യം തന്നെ നമ്മള് ടീച്ചർ ഇങ്ങനെ പറഞ്ഞിരുന്ന ക്രൈറ്റീരിയസ് മാത്രമുള്ള ആൾക്കാർ ഇരുന്നാ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ സാറിന്റെ ആദ്യത്തെ ക്ലാസ് കേട്ടപ്പോ തന്നെ തീരുമാനിച്ചിരുന്ന എല്ലാ ക്ലാസ്സും മിസ്സാവാതെ തന്നെ കേക്കണമെന്ന്. വളരെ നല്ല ക്ലാസ്സായിരുന്നു, പറയാതെ തന്നെ അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് തന്നെയായിരുന്നു. പൊതുവെ ചില ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുറെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇങ്ങനെ, പക്ഷെ എല്ലാ പോയിന്റ്സും ശരിക്കും ഞാൻ എഴുതി കുറേ ഇങ്ങനെ എഴുതിയെടുക്കുക തന്നെ ഉണ്ടായിരുന്നു. നല്ല ക്ലാസ് തന്നെയാണ് സാറേ, വളരെ നന്ദി സാറിനോട്. ഒരു കടപ്പ വളരെയധികം കടപ്പാടും. ഇനി ആരെങ്കിലും പറയണ്ടോ? അപ്പൊ വിട്ടുപോരുതേ, ക്ലാസ് മനോഹരാക്കുന്നുണ്ട്, കുറെ ഗ്രേഡ് നമുക്ക് മനോഹരാക്കണേ. A+, A+, A++, അതാണ് നമ്മുടെ ഇനിയുള്ള. കാരണം ഈ പുതിയ കുറച്ച് റിവൈസ് ചെയ്ത് കഴിഞ്ഞപ്പോഴേ നമുക്ക് കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പൊ ആ അഡ്വാൻറ്റേജ് നമുക്ക് ഗ്രേഡാക്കി മാറ്റണം. ഓക്കെ, പിന്നെ നല്ലൊരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴും ഈ എന്താ പറയാ 10-40 പേരൊക്കെ എപ്പോഴും ഇങ്ങനെ ഓൺലൈൻ മീറ്റിംഗിലൊക്കെ വരാനുള്ള താല്പര്യമുള്ളതുകൊണ്ടേ. അപ്പൊ അത് ക്ലാസ്സിനോട് ഇൻട്രസ്റ്റ് മാത്രമല്ല കേട്ടോ അത്, ബിക്കോസ് ഇറ്റ് ഷോസ് ദ കമ്മിറ്റ്മെന്റ് ടുവേർഡ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓൾസോ. ആ കമ്മിറ്റ്മെന്റ് ആണ് നമുക്ക് എൻകാഷ് ചെയ്യേണ്ടത്. നമുക്ക് ചെയ്യാന്നേ, നോ ഇഷ്യൂസ്. തീർച്ചയായിട്ടും സാറ് പറഞ്ഞ പോലെ ആരും പുറകോട്ടേക്ക് നിൽക്കുന്ന ഒരാൾ പോലും ഇല്ല സാറേ. ആ പിന്നെ that's the spirit. അതെ അതെ, that's the spirit. നമുക്ക് ചെയ്യാം. സാറേ പറഞ്ഞോളൂ. ഈ NAC കോർഡിനേറ്ററിന്റെ ഫങ്ഷൻസും കൂടി ഒന്ന്. NAC കോർഡിനേറ്റർ അതിപ്പോ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മെക്കാനിസം ആണ്. അതിപ്പോ പ്രിൻസിപ്പളും ഐക്യുഎസ്സി കോർഡിനേറ്ററും NAC കോർഡിനേറ്ററും ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടാവും, ചില സ്ഥലത്ത് അങ്ങനെ ഉണ്ടാവില്ല. അതൊക്കെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ അഡ്മിനിസ്ട്രേറ്റീവ് എന്താ പറയാ ഡിസിഷൻസ് ആണ് ടീച്ചറെ. അതിപ്പോ ഞാൻ കമന്റ് ചെയ്യലൊന്നും കേട്ടോ. അത് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഇതാണ്. ഞങ്ങളുടെ അടുത്ത സീനിയർ മോസ്റ്റ് ഫാക്കൽറ്റി ടീച്ചർ തന്നെയാണ് സാർ. ആ അത് ഇൻസ്റ്റിറ്റ്യൂഷൻ അഡ്മിനിസ്ട്രേഷൻ, നോ ഇഷ്യൂസ്. അത് യു ക്യാൻ ഡിസൈഡ്. ഓക്കെ ഓക്കെ സാർ. ഈ 7th ക്രൈറ്റീരിയ പറഞ്ഞോണ്ടിരുന്നപ്പോ തോന്നിയ ഒരു ചെറിയ ഡൗട്ട് തന്നെ, ഇപ്പൊ ജിയോ ടാക്ട് ഫോട്ടോസ് എല്ലാത്തിനും വേണം എന്ന് പറഞ്ഞു. അതിന്റെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോ, അതായത് എല്ലാം ഉണ്ടാവാൻ ചാൻസ് കുറവാണല്ലോ, അപ്പൊ അങ്ങനെ നോക്കാം ടീച്ചർ. ഇപ്പൊ പ്രത്യേകിച്ച് ഫെസിലിറ്റീസിന്റെ ഒക്കെയാണ് വേണ്ടത്, ബയോഗ്യാസ് പ്ലാന്റ്, വാട്ടർ ഹാർവെസ്റ്റിംഗ്, പിന്നെ പിറ്റ്സ്, ടാങ്ക്സ്, പിന്നെ അത്തരം സൗകര്യങ്ങളാണല്ലോ. പിന്നെ നമ്മൾ ആ സമയത്ത് എടുക്കുന്നതാണല്ലോ. പിന്നെ പഴയ പിക്ചേഴ്സ് ഒക്കെയാണ്, നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. പഴയ ആക്ടിവിറ്റിയിൽ നിന്നും ഇപ്പൊ നമുക്ക് കിട്ടിക്കോണമെന്നില്ല. ഓക്കെ, ഞാനും എൻജോയ് ചെയ്തിരുന്നു ഈ 7 ദിവസവും. ഞാനും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കും ഇത്രയും നേരം ഇരിക്കാൻ പറ്റില്ല എന്നറിയാലോ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ നല്ലൊരു ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ആ എന്താ പറയാ ടീം സ്പിരിറ്റ് നമുക്ക് നല്ലൊരു ഗ്രേഡിലേക്ക് പോകണം. കാരണം ഒരുവിധ എല്ലാ കാര്യങ്ങളും ഒരു വലിയ കാര്യം ഒന്നും ഇനി ചെയ്യാനില്ല, വളരെ ചെറിയ ചെറിയ കാര്യങ്ങളെ നമ്മൾ കോളേജിൽ ഉള്ളൂ ചെയ്യാൻ. അപ്പൊ അത് തീർച്ചയായും നമുക്ക് ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ടീമായി ഒരു ടൈം ലൈൻ ഇട്ട്, ഇനിയിപ്പോ ഒരു എന്താ പറയാ കോളേജിന്റെ 9:30 to 4:30 എന്നുള്ള ആ ഒരു സമയം കളഞ്ഞ് നമ്മൾ കുറച്ചും കൂടി കൂടുതൽ സമയം ഇനി സ്പെൻഡ് ചെയ്യേണ്ടി വരും ഫോർ ഷുവർ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 മണിക്കും 12 മണിക്കും 2 മണിക്കും ഒക്കെ ആയിരിക്കും പലപ്പോഴും നമ്മൾ കോളേജിൽ നിന്ന് ഇറങ്ങുക. ചിലപ്പോൾ കോളേജിൽ നിന്ന് ഇറങ്ങിയാൽ പോലും വീട്ടിലെത്തിക്കഴിഞ്ഞാലും മിക്കവാറും ലാപ്ടോപ്പിലായിരിക്കും. കാരണം പലപ്പോഴൊക്കെ പലവരൊക്കെ ആയിട്ട് വിളിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ ടീച്ചേഴ്സ് ഇങ്ങനെ ലാപ്ടോപ്പിന്റെ മുന്നിലായിരിക്കും ഇത് ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു കാര്യം. പിന്നെ നമ്മൾ ഡാറ്റ എല്ലാം കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഒരു ഗൂഗിൾ ഡ്രൈവിൽ, പറ്റുമെങ്കിൽ ഒരു ഗൂഗിൾ ഡ്രൈവിൽ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്തിട്ട് ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരും എല്ലാ അധ്യാപകരും ഒന്ന് വായിച്ചു നോക്ക്. എന്തെങ്കിലുമൊക്കെ ഇനി നമ്മൾ ആഡ് ചെയ്യണോ കമന്റ് ചെയ്യണോ, പിന്നെ ഒരേ ആൾക്കാർ തന്നെ ചെയ്യുമ്പോഴുള്ള കുറച്ച് പ്രശ്നങ്ങൾ, ഒന്ന് സ്പെല്ലിംഗ് മിസ്റ്റേക്കിന് സാധ്യതയുണ്ട്, ചില കാര്യങ്ങൾ വിട്ടുപോകും, ഒരേ ടൈപ്പ് മിസ്റ്റേക്സ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ആൾക്കാർ വായിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതാണ് പ്രധാനമായിട്ടും ഇനി നമ്മൾ ചെയ്യാനുള്ളത്. എന്തായിരുന്നാലും ഐ എൻജോയ് ദ കോംബ്രേറ്ററി ഓഫ് എസ് എസ് വി കോളേജ് വളയഞ്ചേരി അങ്ങര. താങ്ക് യു സോ മച്ച് ഫോർ ദ മാനേജ്മെന്റ്, കൃഷ്ണൻ സാർ, കൃഷ്ണകുമാർ സാർ, ആൻഡ് ഓൾസോ പ്രിൻസിപ്പൾ പത്മ മാം, അതുപോലെ തന്നെ ഐ ക്യു എ സിയുടെ മനു ശങ്കർ സാർ, പിന്നെ അനൂപ് ജെയിൻ സാർ, ഷീന മിസ്, പ്രതിഭ മിസ്, അങ്ങനെ ബിന്ദു മിസ്, അങ്ങനെ അരുൺ സാർ, അങ്ങനെ വിശ്വൻ സാർ എന്നില്ലേ, അങ്ങനെ എല്ലാവരോടും ഒരു ഒട്ടനവധി ടീച്ചേഴ്സിനെ പരിചയപ്പെടാൻ പറ്റി, ഓഫീസ് സ്റ്റാഫിനെ പരിചയപ്പെടാൻ പറ്റി, ലൈബ്രറിയനെ പരിചയപ്പെടാൻ പറ്റി, എല്ലാവർക്കും. എവറിബഡി ഹാസ് സം കൈൻഡ് ഓഫ് റോൾ ഇൻ ആക്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മാക്സിമം കോൺട്രിബ്യൂട്ട് ചെയ്യുക ആൻഡ് ഷോ യുവർ കമ്മിറ്റ്മെന്റ് ആൻഡ് എൻ കാഷ് ദാറ്റ് കമ്മിറ്റ്മെന്റ്. ദാറ്റ്സ് വാട്ട് വി വോണ്ടഡ് ടു ഡു. അപ്പൊ നമുക്ക് ചെയ്യാം. സോ താങ്ക് യു ഫോർ ദ ഓപ്പർച്യൂണിറ്റി. ഓൾ ദ വെരി ബെസ്റ്റ്. My IQAC team, NAC team, my dear colleagues, we had a very nice time with Dr. Mansoor Ali sir for the last 7 days. Really, we were finishing our jobs and waiting for the evening session. Really enjoyed, sir, the sessions, all the sessions. സാറ് ഞങ്ങളുടെ കൂടെയുള്ള ഒരു അധ്യാപകൻ ആയിരുന്നെങ്കിൽ എന്ന് വരെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ പ്രിൻസിപ്പൽ സാർ ആയിരുന്നെങ്കിൽ വാട്ട് വുഡ് ഹാവ് ബീൻ ദ സ്റ്റാറ്റസ് ഓഫ് അവർ എസ് എസ് വി കോളേജ്. ഐ വാസ് തിങ്കിങ് ഒരുപാട് നന്ദിയുണ്ട് സാർ, ഒരുപാട് ഒരുപാട് നന്ദി. ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഇത്രയധികം എനർജി ഞങ്ങളിലേക്ക് പകർന്നു തന്നു. ഇനി മുമ്പോട്ട് ഞങ്ങൾക്ക് പോകണമെങ്കിലും ഞങ്ങൾ സാറിന്റെ സഹായം, തീർച്ചയായിട്ടും സാറിന്റെ സഹായം ഞങ്ങൾക്ക് വേണം. വി ആർ റിയലി നീഡ് സപ്പോർട്ട് ഫ്രം യു ആൻഡ് ഐ തിങ്ക് വി ക്യാൻ സ്കോർ എ പ്ലസ് വിത്ത് യുവർ സപ്പോർട്ട്. താങ്ക് യു, താങ്ക്സ് എ ലോട്ട്. Thank you so much, miss, and we will meet the good grade definitely. Okay. Thank you, okay, sir. Bye. Okay, bye. Me got one and kaanam sir. Okay. See you. Good night. Vishwan sir neppo kandu njan eta alla njan undayirunno sir choichappan pinne sir samsarikkunnonde edake. Okay, now it's appo ella adhyapagarodum office staffinodum librariansinodum ellarodum anneshanam parayu. Okay, all the very best. Thank you. Thanks. Okay, bye. Thank you. Okay, bye. Good night. Thank you sir. Good night. Okay. Thanks, sir. ഇന്ന് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാം. അനുമാഷ സജസ്റ്റ് ചെയ്തതുപോലെ, ഷീന ടീച്ചറും സജസ്റ്റ് ചെയ്തതുപോലെ, നമ്മളൊരു ഫീഡ്ബാക്ക് കൊടുക്കുന്നത് നമുക്ക് ഇനിഷ്യേറ്റ് ചെയ്യണം. നമുക്കപ്പോൾ അത് ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെ രാവിലത്തേക്ക് ഇതിന്റെ ഫീഡ്ബാക്ക് ഒരെണ്ണം കൊടുക്കാം. നമുക്ക് മുമ്പുണ്ട്, പക്ഷെ സാറിന്റെ ഇതിനെ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളിലേക്കായാലും കൂടുതൽ ചോദ്യങ്ങൾ കസ്റ്റമൈസ് ചെയ്ത് ചോദിക്കുന്നതായിരിക്കും കൂടുതൽ നല്ല. എല്ലാവരുടെയും ഫീഡ്ബാക്ക് പറഞ്ഞു കഴിഞ്ഞു, അത് പോസിറ്റീവാണ്. സാറിനെ കുറിച്ചുള്ള ഫീഡ്ബാക്കിന് കൂടുതൽ പ്രസക്തി ഇല്ലെങ്കിൽ പോലും, പിന്നെ ഒരു സജഷൻ വന്നിരുന്നത് നമ്മുടെ ഇതിനും ഈ ഒരു പ്രോഗ്രാമിനും നമുക്കൊരു സർട്ടിഫിക്കറ്റ് കൊടുക്കാനുള്ളതാണ്. അപ്പൊ അതിന്റെ ഡിസൈനിങ്ങിൽ ഇരിക്കുവാണ്. ഈ ഒരു തിരക്ക് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സർട്ടിഫിക്കറ്റും കൂടെ നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇനി എന്തെങ്കിലും നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്കത് ഡിസ്കസ് ചെയ്യാം. ടൈം ലൈനുകൾ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് ആ ഡിജിനെ റെക്കോർഡിംഗ് ഓക്കെ. താങ്ക് യു.